Good afternoon, Lauren. Good afternoon, ma'am. Good afternoon. Lunch കഴിച്ചോ? Yes, ma'am. എല്ലാരെയും കേട്ടില്ലാലോ. ഉള്ളോ? കഴിഞ്ഞ ക്ലാസ്സിലെ അഡ്ജക്റ്റീവ്സ് ക്ലിയർ ആയോ എല്ലാവർക്കും? മാം നോട്ട് കിട്ടാതെ ക്ലിയർ ആവില്ല. പ്രൊനൗൺ തൊട്ടുള്ള നോട്ട് കിട്ടിയിട്ടില്ല. കേട്ടില്ല. ഓക്കേ, മാം എന്താ പറഞ്ഞത്? നെഗറ്റീവ് അത് ആണ്. കണ്ടിന്യൂ ചെയ്ത് പോവാൻ ബുദ്ധിമുട്ടാണ്. വെച്ചാൽ നമ്മള് ഗ്രാമറൊക്കെ വിട്ടിട്ട് കുറെ ആയില്ലേ, അപ്പൊ അത് പഠിക്കണം എന്നുണ്ട്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് പോകാൻ പറ്റുന്നില്ല. നോട്ട് കിട്ടിയിട്ടില്ല അല്ലേ? അതെ, നോട്ട് തരുന്ന പേരൻറ് ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റ് ആണ് നോട്ട് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യണേ. അപ്പൊ അവരോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് നോട്ട് തന്നോന്ന്. ഓക്കേ, നിനക്ക് ഒന്നോട് പറയാം, അവർക്ക് അവരോട് പറയാം കേട്ടോ. കറക്റ്റ് ഓക്കേ നോട്ട് മാം. കൊടുക്കാൻ ഞാൻ പറയാം. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിലെ അഡ്ജക്റ്റീവ് അല്ല നമ്മളുടെ? അഡ്ജക്റ്റീവ് മനസ്സിലായോ എല്ലാവർക്കും? ഒന്നും കൂടെ ഒന്ന് പറഞ്ഞു വിടാവോ? സ്റ്റാർട്ട് ചെയ്തപ്പോ നമുക്ക് നോക്കാം, ഒന്നുകൂടെ അഡ്ജക്റ്റീവ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. എന്താ ആരും ഉണ്ടാകത്തേ? എന്താ ആരും ഉഷാറില്ലേ? ഫുഡോ കഴിച്ചില്ലേ? ആരും കഴിച്ചു. കഴിച്ചു? സ്റ്റാർട്ട് ചെയ്യാം. അറ്റിയാടിരിക്കോ, ശ്രദ്ധിച്ചിരിക്കോ. ഓക്കെ, യെസ് മാം. ലെറ്റ്സ് ബിഗിൻ ആവർ ക്ലാസ്. ഓക്കെ, അഡ്ജക്റ്റീവ് അല്ലെ? അഡ്ജക്റ്റീവ് എന്നാ ഉദ്ദേശിക്കണേ? വിശേഷണം എന്നാണ് അഡ്ജക്റ്റീവിനെ പറയാ അല്ലെ? മലയാളത്തിൽ എന്താ പറയാ? വിശേഷണം. ഒരു വസ്തുവിനെ വിശേഷിപ്പിക്കുന്ന ഒന്നാണ് എന്ത് അഡ്ജക്റ്റീവ്. ഒരു വസ്തു ആയിക്കോട്ടെ, ഒരു വ്യക്തി ആയിക്കോട്ടെ, ആരും ആവട്ടെ അല്ലെ, എന്താ അങ്ങനെ വിശേഷിപ്പിക്കുന്ന ഒന്നാണ് എന്ത് അഡ്ജക്റ്റീവ് എന്ന് പറയുന്നത്. ആൻ അഡ്ജക്റ്റീവ് ഇസ് എ വേർഡ് ദാറ്റ് മോഡിഫൈസ് ഓർ ഡിസ്ക്രൈബ്സ് എ നൗൺ ഓർ പ്രോണൗൺ. It can be used to describe the qualities of someone or something. എന്താ നൗണിനെയോ പ്രോണൗണിനെയോ ഡിസ്ക്രൈബ് ചെയ്യാൻ അല്ലെങ്കിൽ മോഡിഫൈ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒന്നാണ് അഡ്ജക്റ്റീവ്. ഓക്കെ, നമുക്കത് എന്താ, ഇറ്റ് ക്യാൻ ബി യൂസ് ടു ഡിസ്ക്രൈബ് ദ ക്വാളിറ്റീസ് ഓഫ് സംവൺ ഓർ സംതിങ്. എന്തെങ്കിലും ക്വാളിറ്റി പറയാനും നമുക്ക് എന്താ അഡ്ജക്റ്റീവ് യൂസ് ചെയ്യാം. ഓക്കെ, എക്സാമ്പിൾ നോക്കി. മീര ഈസ് എ സ്മാർട്ട് ഗേൾ അല്ലെ? അവിടെ എന്താ സ്മാർട്ട് ആണല്ലേ. അപ്പൊ എന്താ, നമുക്ക് വേണമെങ്കിൽ മീര ഒരു പെൺകുട്ടിയാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ എന്താ അത് കുറച്ചുകൂടെ മോഡിഫൈ ചെയ്ത് അല്ലേ, ഒന്ന് അവളെ കുറച്ചുകൂടെ ഒന്ന് വിശേഷിപ്പിച്ച് എന്താ സ്മാർട്ട് എന്ന് പറഞ്ഞിട്ട് ഒന്ന് വിശേഷിപ്പിച്ചു അല്ലേ. അപ്പൊ എന്താ, മീര ഈസ് എ സ്മാർട്ട് ഗേൾ. അപ്പൊ അവൾ സ്മാർട്ട് എന്ന് പറയുന്നത് എന്താ അഡ്ജക്റ്റീവ് ആണ് അല്ലേ. നെക്സ്റ്റ് നോക്കി, ഹി മാരിഡ് ആൻ അമേരിക്കൻ വുമൺ. അവിടെ മാരീഡിന്റെ അടിയിലല്ല അണ്ടർലൈൻ വരുന്നത്, അമേരിക്കന്റെ അടിയിലാണ്. അത് മിസ്റ്റേക്ക് ഉണ്ട്, ക്ലിയർ ചെയ്ത് തരാം. ഓക്കെ, നോട്ട് തരുമ്പോഴത്തേക്ക് ക്ലിയർ ആയിരിക്കേ. അപ്പോ അമേരിക്കൻ വുമൺ എന്നാണ് പറയുന്നത് അല്ലെ. അമേരിക്കൻ എന്ന് പറയുമ്പോൾ എന്താ ആ വുമണ് വിശേഷിപ്പിച്ചാണ് അല്ലെ. അപ്പൊ എന്താ അമേരിക്കൻ എന്ന് പറഞ്ഞാല് അഡ്ജക്റ്റീവ് ആണ്. ഇറ്റ് ഈസ് എ പ്ലാസ്റ്റിക് ബോട്ട്. എന്ത് എന്ത് ബോട്ടാ? പ്ലാസ്റ്റിക് ബോട്ടാണ്, അല്ലെങ്കിൽ വെറും ഒരു ബോട്ടാണ് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പൊ എന്താ അത് കുറച്ചുകൂടി ഡിസ്ക്രൈബ് ചെയ്ത് അല്ലെ, ബോട്ടിന് എന്താ മോഡിഫൈ ചെയ്ത് അല്ലെ. എന്ത് ബോട്ടാന്ന് പറഞ്ഞു? പ്ലാസ്റ്റിക് ബോട്ടാണെന്ന് പറഞ്ഞു. അപ്പോ പ്ലാസ്റ്റിക് ആണ് ഇവിടെ എന്താ അഡ്ജക്റ്റീവ് ആയിട്ട് വരുന്നത് അല്ലെ. ഓക്കെ, ദെൻ നോക്കി, ഡിഫറെന്റ് ടൈപ്സ് ഓഫ് അഡ്ജക്റ്റീവ്സ് ഉണ്ട് അല്ലേ. ഏതൊക്കെയാ? ദേർ ആർ 8 ടൈപ്സ് ഓഫ് അഡ്ജക്റ്റീവ്സ്. ഓക്കെ, ഫസ്റ്റ് വൺ നോക്കി, പ്രോപ്പർ അഡ്ജക്റ്റീവ്. മറ്റേത്, അടുത്തത് ഡിസ്ക്രിപ്റ്റീവ്. ഡിസ്ക്രിപ്റ്റീവിന് മാത്രം നോക്കിയാൽ മതി, ക്വാളിറ്റേറ്റീവ് ആട്രിബ്യൂട്ടീവ് ഒന്നും വേണ്ട. അത് നമുക്ക് ഞാൻ മാറ്റിയിട്ട് നിങ്ങൾക്ക് തരാം.
ഓക്കെ. ക്വാണ്ടിറ്റേറ്റീവ് അഡ്ജക്റ്റീവ്, ന്യൂമറൽ അഡ്ജക്റ്റീവ്, ഡെമോൺസ്ട്രേറ്റീവ് അഡ്ജക്റ്റീവ്, പൊസസീവ് അഡ്ജക്റ്റീവ്, ഇൻട്രോഗേറ്റീവ് അഡ്ജക്റ്റീവ്, ഡിസ്ട്രിബ്യൂട്ടീവ് അഡ്ജക്റ്റീവ് അല്ലേ. ഇപ്പോ 8 ടൈപ്സ് അഡ്ജക്റ്റീവ് ആണ് ഉള്ളതല്ലേ. അതിൽ ഫസ്റ്റ് വൺ നോക്കി, പ്രോപ്പർ അഡ്ജക്റ്റീവ്. പ്രോപ്പർ അഡ്ജക്റ്റീവ് ഈസ് എ വേർഡ് ദാറ്റ് മോഡിഫൈസ് നൗൺസ് ആൻഡ് പ്രൊനൗൺസ് ആൻഡ് ഈസ് ഫോംഡ് ഫ്രം എ പ്രോപ്പർ നൗൺ അല്ലേ. പ്രോപ്പർ നൗണിൽ നിന്ന് ഫോം ചെയ്ത് വന്ന ഒന്നാണ് എന്ത്, പ്രോപ്പർ അഡ്ജക്റ്റീവ്. ഇപ്പൊ ഈ കണ്ട 8 അഡ്ജക്റ്റീവ്സും നൗണിനെ അല്ലെങ്കിൽ പ്രോണൗണിനെ എന്തിനെങ്കിലും വിശേഷിപ്പിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒന്നായിരിക്കും. അതാദ്യം മനസ്സിലാക്കുക. ഓക്കെ, പ്രോപ്പർ അഡ്ജക്റ്റീവ്സ് സജസ്റ്റ് നെയിംസ് ഓഫ് പീപ്പിൾ, പ്ലേസസ്, ഓഫ് ഓർഗനൈസേഷൻസ്. എന്താ സ്ഥലത്തിന്റെ പേരോ അല്ലെങ്കിൽ ആളുകളുടെ പേരോ അല്ലെങ്കിൽ ഓർഗനൈസേഷൻസിലേക്കോ വിശേഷിപ്പിക്കുന്ന എന്താ എന്നാണ് പ്രോപ്പർ അഡ്ജക്റ്റീവ്. നമ്മൾ പ്രോപ്പർ നൗൺ പഠിച്ചല്ലേ. എന്താ പ്രോപ്പർ നൗൺ എന്ന് പറയുന്നത്? ഒരു പെർട്ടിക്കുലർ നെയിം കൊടുക്കുന്നതാണല്ലേ പ്രോപ്പർ നൗൺ എന്ന് പറയുന്നത് അല്ലേ. ഇവിടെ എക്സാമ്പിൾ നോക്കിയേ, ഇന്ത്യ, ഇന്ത്യ എന്ന് പറഞ്ഞൊരു പ്രോപ്പർ നൗൺ അല്ലേ. അപ്പോ ഇന്ത്യ എന്ന് പറയുന്നതാണ് അവിടെ എന്ത് വരാ, പ്രോപ്പർ അഡ്ജക്റ്റീവ് ആയിട്ട് വരാ അല്ലേ. മനസ്സിലായില്ലേ? അപ്പോ അതിപ്പോ ഒരു ഇപ്പോ ഇന്ത്യ എന്ന് പറയുന്ന പ്ലേസ് ആണ് അല്ലേ. ഇപ്പൊ ജസ്റ്റ് ഒരു നെയിം നോക്കി ഒരാളുടെ പേര് നോക്കാം നമുക്കിപ്പോ. ഷേക്സ്പീരിയൻ എന്ന് പറഞ്ഞു വന്നാടാ. അപ്പൊ എന്താ ഷേക്സ്പിയറിൽ നിന്നാണ് എന്ത് വന്നേ, ഈ ഷേക്സ്പീരിയൻ വന്നേ അല്ലേ. എലിസബത്തൻ, എലിസബത്ത് എന്ന പേരിൽ നിന്നാണ് എലിസബത്തൻ വന്നേ അല്ലേ. അപ്പോ അതെല്ലാം എന്താണെന്ന് പറയാം, പ്രോപ്പർ അഡ്ജക്റ്റീവ് ആണെന്ന് പറയാം. ഇറ്റ് ഈസ് ഫോംഡ് ഫ്രം എ പ്രോപ്പർ നൗൺ അല്ലെ. പ്രോപ്പർ നൗണിന് ഫോം ചെയ്ത് വരുന്ന ഒന്നാണ് പ്രോപ്പർ അഡ്ജക്റ്റീവ് എന്ന് പറയുന്നത്. അത് എന്താ നൗണിനെയും പ്രോണൗണിനെയും ഡിഫൈൻ ചെയ്യാനോ മോഡിഫൈ ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഒന്നാണെന്നും നമുക്ക് പ്രോപ്പർ അഡ്ജക്റ്റീവിനെ പറയാം. ഓക്കെ, എക്സാമ്പിൾ നോക്കി. സഞ്ജു ഈസ് ആൻ ഇന്ത്യൻ പ്ലെയർ. ഐ ലവ് അമേരിക്കൻ ഫുഡ്. വി സോ ഷേക്സ്പീരിയൻ ഡ്രാമ. ഓക്കെ, ഇവിടൊക്കെ എന്താ ഇന്ത്യൻ, അമേരിക്കൻ, ഷേക്സ്പീരിയൻ അതൊക്കെയാണ് എന്ത് പ്രോപ്പർ അഡ്ജക്റ്റീവ് ആയിട്ട് വരുന്നത്. ഓക്കെ ഓക്കെ, മൂവിങ് ഓൺ ടു നെക്സ്റ്റ് ടോപ്പിക്. ഏതാ ഡിസ്ക്രിപ്റ്റീവ് അഡ്ജക്റ്റീവ് അല്ലേ. ഡിസ്ക്രിപ്റ്റീവ് അഡ്ജക്റ്റീവ് ദാറ്റ് മോഡിഫൈസ് എ നൗൺ ഓർ പ്രോണൗൺ ബൈ ഡിസ്ക്രൈബിംഗ് ഓർ എക്സ്പ്രസിംഗ് ഇറ്റ്സ് ക്വാളിറ്റി. എന്നാ ക്വാളിറ്റിയെ ഡിസ്ക്രൈബ് ചെയ്യുന്ന ഒന്നാണ് എന്ത് ഡിസ്ക്രിപ്റ്റീവ് അഡ്ജക്റ്റീവ് എന്ന് പറയുന്നത്. അതെന്താ, ദിസ് അഡ്ജക്റ്റീവ് ഈസ് ഓൾസോ കോൾഡ് എ ക്വാളിറ്റേറ്റീവ് അഡ്ജക്റ്റീവ് അല്ലെ. ഡിസ്ക്രിപ്റ്റീവ് അഡ്ജക്റ്റീവിനെ നമ്മൾ ക്വാളിറ്റേറ്റീവ് അഡ്ജക്റ്റീവ് എന്നും പറയാറുണ്ട്. ഇറ്റ് ഈസ് മോർ ഇൻഫർമേഷൻ അബൌട്ട് തിങ്സ്. ഹിയർ അത് അവിടെ മിസ്റ്റേക്ക് ഉണ്ട്, ക്ലിയർ ചെയ്തരാവേ. ഇറ്റ് വേർഡ്സ് It can be a color, size, shape, texture or number. Okay, and the describe ipo oru thing ine describe cheyunnundengil korchu information adu nu therunnundengil adine endu parayan namukku descriptive adjective aanu nu parayan. Example nokku manasilavunnarku. Example endha, Tom tried to climb the tall tree alle. നമുക്ക് വേണമെങ്കിൽ പറയാം ടോം ട്രൈ ടു ക്ലൈംബ് ദ ട്രീ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. അപ്പൊ എന്താ ഇവിടെ വന്നേ, ടോൾ അല്ലേ. എന്താ ആ ട്രീനെ കുറച്ചുകൂടെ ഡിസ്ക്രൈബ് ചെയ്തു അല്ലേ. ഏത് മരമാണ് നമുക്ക് കുറച്ചുകൂടെ ഇൻഫർമേഷൻ തന്നു അല്ലേ. ഏത് ടൈപ്പ് മരമാണ് എന്ന് നമുക്ക് എന്താ കുറച്ചൊരു ഇൻഫർമേഷൻ ആണ് ഇവിടെ തന്നെ അല്ലേ. ആ മരത്തിനെ ഡിസ്ക്രൈബ് ചെയ്തു. ഇപ്പൊ നമുക്കൊരു ജസ്റ്റ് ഒരു മരം എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മൾ നോർമലി ചിന്തിക്കുന്നതാ, ഓക്കെ ഒരു മരം എന്നൊരു ചിന്തിക്കുള്ളൂ. അത് ചെറുതാണോ വലുതാണോ അല്ലേ ഒന്നും നമ്മൾ ചിന്തിക്കില്ല. പക്ഷെ അവിടെ ഇപ്പോ ഇതില് ഈ സെന്റൻസിൽ പോയിന്റ് ഔട്ട് ചെയ്താണ്ടോ ടോൾ ട്രീ എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് മനസ്സിലാവും, ഓക്കെ എന്താ കുറച്ച് ഹൈറ്റ് ഉള്ള മരമായിരിക്കും അല്ലെ. കുറച്ചൊരു ക്ലിയർ ആയിട്ടുള്ള ക്ലാരിഫിക്കേഷൻ കിട്ടി അല്ലെ. അതായത് കുറച്ചൊരു ക്ലിയർ ആയിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടി. അപ്പൊ എന്താ ആ മരത്തിനെ ഡിസ്ക്രൈബ് ചെയ്യുന്നു പറയാം അല്ലെ. ഒരു ഉയരം കൂടിയ മരമാണെന്ന് ഡിസ്ക്രൈബ് കൂടെ ചെയ്തു. അപ്പൊ അതെന്താണ് ഡിസ്ക്രിപ്റ്റീവ് അഡ്ജക്റ്റീവ് ആണ്. നെക്സ്റ്റ് എക്സാമ്പിൾ നോക്കി. ഇറ്റലി ഈസ് എ വെരി ബ്യൂട്ടിഫുൾ കൺട്രി അല്ലെ. എന്താ അത് വളരെ, ഇറ്റലി എന്ന് പറയുന്നത് വളരെ ഒരു മനോഹരമായ കൺട്രി ആണെന്ന് പറഞ്ഞു അല്ലെ. ഇൻഫർമേഷൻ ആണല്ലോ ഇവിടെ കുറച്ചുകൂടെ കൺട്രിയെ ഡിസ്ക്രൈബ് ചെയ്തു എന്നുള്ളതിൽ പറയാം അല്ലെ.
അപ്പോ അതൊക്കെ നമുക്ക് എന്താ ഡിസ്ക്രിപ്റ്റീവ് ഒബ്ജക്റ്റീവ് എന്ന് പറയാം. റോഹൻ ഈസ് എ ക്ലവർ സ്റ്റുഡന്റ്. നമ്മുടെ ക്ലവർ ആണ് ഡിസ്ക്രിപ്റ്റീവ് ഒബ്ജക്റ്റീവ് ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ദേ ഹാവ് ഗോട്ട് എ വെരി നൈസ് ഹൗസ്. നൈസ് എന്ന് പറയുന്നത് അവിടെ ഒബ്ജക്റ്റീവ് ആയിട്ട് യൂസ് ചെയ്യുന്നത് അല്ലെ. ദിസ് ഇസ് എ ബ്ലൂ അംബ്രല്ല, അവിടുത്തെ കളർ അല്ലെ, കളർ മെൻഷൻ ചെയ്ത് അല്ലെ. കളർ മെൻഷൻ ചെയ്ത് അതും എന്താ ഡിസ്ക്രിപ്റ്റീവ് ഒബ്ജക്റ്റീവ് ആണ്. ഓക്കെ, ദിസ് ഇസ് എ റൗണ്ട് ടേബിൾ അല്ല, അവിടെ എന്താ ഷേപ്പ് ആണല്ലേ. ഏത് ടേബിൾ എന്ന് പറഞ്ഞാൽ റൗണ്ട് അല്ലെ, പർട്ടിക്കുലർലി ഒരു ഷേപ്പ് ഇവിടെ മെൻഷൻ ചെയ്തു. അപ്പൊ എന്താ അതും ഒരു ഡിസ്ക്രിപ്റ്റീവ് ഒബ്ജക്റ്റീവ് ആണെന്ന് പറയാ. ജസ്റ്റ് ഒന്ന് നിങ്ങൾ മനസ്സിലാക്കുക, ഡിസ്ക്രിപ്റ്റീവ് എന്ന് പറയുന്നത് എന്താ ഡിസ്ക്രൈബ് എന്ന് വിചാരിക്കുക, ഡിസ്ക്രൈബ് ചെയ്യുന്ന ഒബ്ജക്റ്റീവ് ആണ് ഡിസ്ക്രിപ്റ്റീവ് ഒബ്ജക്റ്റീവ്. ഇതിനെ കൂടുതൽ എങ്ങനെയാ എക്സ്പ്ലെയിൻ ചെയ്യാ, പറയുന്നത് മനസ്സിലാവുന്നില്ലേ, ക്ലിയർ അല്ലേ? അഡ്ജക്റ്റീവ് എന്ന് പറയുന്നത് എന്താ, ഏ നമ്മളൊരാളെ വിശേഷിപ്പിക്കുന്നതാണ് അഡ്ജക്റ്റീവ് എന്ന് പറയുന്നത്. ഇപ്പോ എന്താ വിശേഷിപ്പിക്കുന്നത്, നിങ്ങളൊരു ആളെ കുറിച്ച് പറയണില്ലായിരിക്കെ, ഒരു ഒരു ഇപ്പൊ നിങ്ങൾ നിങ്ങൾ സംസാരിക്കുന്ന ആൾക്ക് ആ ആളെ അറിയില്ല എന്ന് സപ്പോസ് വിചാരിക്കുക. അപ്പൊ നിങ്ങൾ ആ പറയാൻ പറയുന്ന ആളെ കുറിച്ച് എന്തൊക്കെയാ വിശേഷിപ്പിക്കുക, ആ ഒരു കുട്ടിയില്ലേ എന്ന് പറയും, ആ കുട്ടിയില്ലേ കുറച്ച് പൊക്കുണ്ടായിട്ട് അല്ലെ, കുറച്ച് മുടിയിട്ടുള്ള, കുറച്ച് വെളുത്തിട്ട് അല്ലെ, എന്നൊക്കെ പറയില്ലേ നമ്മ. അതൊക്കെ എന്താ വിശേഷണങ്ങളല്ലേ, ആ കുട്ടിയെ വിശേഷിപ്പിക്കുന്നല്ലേ അല്ലേ. അതൊക്കെയാണ് അഡ്ജക്റ്റീവ് എന്ന് പറയുന്നത്. ഷീ ഈസ് എ ബ്യൂട്ടിഫുൾ ഗേൾ, ഷീ ഹാസ് എ ലോങ് ഹെയർ എന്നൊക്കെ പറയില്ലേ, ലോങ് ഹെയർ എന്നൊക്കെ പറയില്ല. അപ്പൊ എന്താ മുടിയുള്ള കുട്ടി എന്നാ പറയണം അല്ലേ. അപ്പൊ അതൊക്കെ അഡ്ജക്റ്റീവ് ആണ്. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കിയാൽ മതി. അഡ്ജക്റ്റീവ് എന്താണെന്ന് ചോദിക്കുമ്പോ എന്താ വിശേഷിപ്പിക്കുന്ന ഒന്നാണ് അഡ്ജക്റ്റീവ് എന്ന് പറയണേ. അതിന്റെ ഡിഫറെന്റ് ടൈപ്സ് ആണ് നമ്മൾ നോക്കുന്നത്. അതിൽ പ്രോപ്പർ എന്താ ഉദ്ദേശിച്ചേ, അതായത് ഇപ്പോ പ്രോപ്പർ നൗൺ നമ്മൾ പഠിച്ചതാണ് അല്ലെ, അതുപോലെ തന്നെ പ്രോപ്പർ ആ വേർഡ് ആ വാക്ക് കേൾക്കുമ്പോ തന്നെ മനസ്സിലാക്കാം പ്രോപ്പർ അഡ്ജക്റ്റീവ്. അപ്പൊ എന്താ പ്രോപ്പർ നൗണിൽ നിന്ന് ഫോം ചെയ്യണമെന്നാണ് പ്രോപ്പർ അഡ്ജക്റ്റീവ് എന്ന് മനസ്സിലാക്കാം. അപ്പൊ പ്രോപ്പർ നൗൺ ആദ്യം എന്താണെന്ന് അറിഞ്ഞിരിക്കണം. ഓക്കെ, എന്നാൽ മാത്രമേ പെട്ടെന്ന് നമുക്കത് ക്യാച്ച് ചെയ്യാൻ പറ്റുള്ളൂ എന്താണ് പ്രോപ്പർ അഡ്ജക്റ്റീവ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ പ്രോപ്പർ നൗൺ നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, നെക്സ്റ്റ് ആണ് പറയുന്നത് ഡിസ്ക്രിപ്റ്റീവ് ഒബ്ജക്റ്റീവ്. ഡിസ്ക്രിപ്റ്റീവ് എന്ന് ചിന്തിക്കുമ്പോ തന്നെ പറയുമ്പോ തന്നെ എന്താ ഡിസ്ക്രൈബ് ചെയ്യുന്ന ഒബ്ജക്റ്റീവ്. ഒരു വസ്തുവിനെയും അല്ലെങ്കിൽ ഓരോ ആളെയും ഡിസ്ക്രൈബ് ചെയ്യുന്നതാണ് എന്ത് ഡിസ്ക്രിപ്റ്റീവ് ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. മനസ്സിലാക്കിയെടുക്കാൻ നല്ല പാടുണ്ട് അല്ലേ. എന്താ ഒരു വഴി പറയുന്നതൊക്കെ മനസ്സിലാവുന്നില്ലേ നിങ്ങളെ, ഞാൻ പറയാ ചിന്തിക്കുക. ഞാൻ പറയുന്നതിനനുസരിച്ച് തന്നെ നിങ്ങളുടെ മനസ്സിനെ കൂടെ ചിന്തിക്കുക. ഇപ്പൊ ഞാൻ എന്താ പറയുന്നേ, ഇപ്പൊ നിങ്ങൾ വേറെ എക്സാമ്പിൾ ഒക്കെ വെച്ച് പ്രോപ്പർ നൗൺ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ എന്ന് വല്ല പ്രോപ്പർ നൗൺ എന്ന് പറഞ്ഞാൽ എന്താ, ഇതിപ്പോ ഞാൻ ആദ്യം മുതൽ ക്ലാസ് എടുക്കണ പോലെ ആയിരിക്കേ. പ്രോപ്പർ നൗൺ എന്ന് പറഞ്ഞാൽ എന്താ, അപ്പൊ താങ്കളുടെ പേര് ഞാൻ ഇപ്പോ ഒരു എന്താ പറയാ ഒരു ബോയ് ഗേൾ എന്നൊക്കെ പറയുമ്പോ എന്താ കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന പേരല്ലേ, ഒരു ബോയ് ഗേൾ അവൻ അദ്ദേഹം പോകുന്നു ഇതെന്നോ അവൻ എന്നൊക്കെ പറയില്ലേ, ആ കുട്ടി ആൺകുട്ടി ഇത് പെൺകുട്ടി എന്നൊക്കെ പറയില്ലേ. പക്ഷെ അവർക്ക് അവരുടേതായ രീതിയിൽ പേരില്ലേ, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പേരില്ലേ. ജസ്റ്റ് അങ്ങനെ ഓർത്തു വെച്ചാൽ മതി, എല്ലാവർക്കും അവരുടേതായ ഒരു പേരുണ്ട്, അത്രയേ ഉള്ളൂ. ഓരോ സാധനങ്ങൾക്കും അവരുടേതായ പേരുണ്ടാവും അല്ലേ. ഇപ്പോ നിങ്ങൾ വീട്ടിൽ വളർത്തുന്ന പെറ്റ്സ് അത് കോമൺലി ചിലപ്പോ നമ്മ ഡോഗ് കാറ്റ് എന്നൊക്കെ പറയും, പക്ഷെ അത് നിങ്ങളുടെ വീട്ടിൽ വരുമ്പോ നിങ്ങൾ ഒരു പേരിടില്ലേ അല്ലേ. അപ്പൊ എന്താ അതൊരു പ്രോപ്പർ നൗണാണ്. ഓ നോട്ട് വായിക്കുന്ന പോലെ തോന്നുന്നു, അതെന്താ അങ്ങനെ. ഇപ്പോ പ്രോപ്പർ നൗൺ മനസ്സിലായില്ലേ, പർട്ടിക്കുലർലി എല്ലാവർക്കും ഒരു പേരുണ്ടാവും, അതാണ് പ്രോപ്പർ നൗൺ എന്ന് പറയുന്നത്. ഓക്കെ, ഈ ക്ലാസ് ഇത് കഴിയട്ടെ, നമുക്ക് എന്നിട്ട് ഒന്ന് ഡിസ്കസ് ചെയ്യാം എന്താണ് നിങ്ങളുടെ ഡൗട്ട് എന്നുള്ളത് നമുക്ക് ക്ലിയർ ചെയ്യാം. അപ്പൊ ഓക്കെ, ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ. അതെ, ശ്രദ്ധിച്ചിരിക്കേ, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേ. അപ്പൊ ഡിസ്ക്രിപ്റ്റീവ് നമ്മൾ മനസ്സിലാക്കി, എന്താ ഡിസ്ക്രൈബ് ചെയ്യുന്ന ഒബ്ജക്റ്റീവ് ആണ് ഡിസ്ക്രിപ്റ്റീവ് ഒബ്ജക്റ്റീവ്. പ്രോപ്പർ നൗൺ, അതെ പ്രോപ്പർ നൗൺ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കംപ്ലീറ്റ് ചെയ്തല്ലേ. നിങ്ങൾക്ക് നോട്ട് കിട്ടാൻ ലേറ്റ് ആവുന്നുണ്ട്, അതിന്റെ വിഷയമാണോ? ഞാൻ അങ്ങനെ നോട്ട് കുറച്ചിട്ട് അവളോട് പറയാം എന്തായാലും. ഓക്കെ, നോട്ട് സ്ലോ ആവുന്നുണ്ടല്ലേ, ഞാൻ എന്തായാലും അവളോട് പറയാം. ഞാൻ പറയുന്നുണ്ട്, ഞാൻ പറയാട്ടോ. ഓക്കെ, മനസ്സിലായി, മനസ്സിലാവുന്നുണ്ട് എനിക്ക്.
ടൈം അലവൻസ് കിട്ടുന്നില്ല അല്ലെ? ഓക്കെ, ഞാൻ പറയാം കേട്ടോ, ഞാൻ പറയാം എന്നാലും. ഓക്കെ, ഇപ്പൊ നമ്മളൊന്ന് ശ്രദ്ധിച്ചിരിക്കാൻ, എന്നിട്ട് നമുക്ക് നോക്കൊന്നുകൊണ്ട് നമുക്കൊന്ന് നോക്കാം. കംപ്ലീറ്റ് ആക്കാം, എന്നിട്ട് നമുക്ക് ലാസ്റ്റ് നമുക്ക് നമുക്ക് പറയാം ഏതൊക്കെയാ ഡൗട്ട് ഉള്ളതെന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് പറയാം. ആ എല്ലാ ടോപ്പിക്കും നമ്മൾ ക്ലാസ് എടുക്കുകയും അതിനുശേഷം നമ്മൾ ടെസ്റ്റ് വെക്കുന്നുണ്ടല്ലോ, എക്സാമ്പിൾസ് നമ്മൾ പറയുന്നില്ലേ, അതുപോലെ ഈ ഒബ്ജക്റ്റീവിലും എക്സാമ്പിൾസ് നമുക്ക് അറിയാം. നമുക്കിപ്പോ അത് ശ്രദ്ധിച്ചിരിക്കുക അല്ലാതെ വേറെ ഡൗട്ട് ഒന്നും ആലോചിക്കാണ്ട് നമ്മൾ ശ്രദ്ധിച്ചിരിക്കും ഫസ്റ്റ്. ഓക്കെ, അടുത്ത ക്വാണ്ടിറ്റേറ്റീവ് ഒബ്ജക്റ്റീവ്. എന്താ ക്വാണ്ടിറ്റേറ്റീവ്? ക്വാണ്ടിറ്റീവ് എന്ന് പറയില്ല നമ്മൾ, ക്വാണ്ടിറ്റി അത് എത്ര ക്വാണ്ടിറ്റി ഉണ്ട് എന്നൊക്കെ ചോദിക്കില്ലേ, അല്ലെ? ക്വാണ്ടിറ്റി അങ്ങനെ ജസ്റ്റ് സിമ്പിൾ ആയിട്ട് നിങ്ങൾ ചിന്തിച്ചേ, ആ വാക്ക് കേൾക്കുമ്പോ തന്നെ ക്വാണ്ടിറ്റേറ്റീവ് ഒബ്ജക്റ്റീവ് എന്ന് പറയുമ്പോൾ ക്വാണ്ടിറ്റി നമ്മ എത്ര എണ്ണം ഉണ്ടെന്ന് ചോദിച്ചില്ല, പക്ഷെ അതിന് എന്തോരം ഉണ്ടെന്ന് ചോദിക്കില്ല നമ്മ, അല്ല കച്ചവടം എന്ന് പറയാം അല്ലെ, എന്തോരം ഉണ്ട് എന്ന് ചോദിക്കില്ലേ, അതിനാണ് ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് അല്ലെ. ഡെഫിനിഷൻ നോക്കിയേ, ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റേറ്റീവ് ഒബ്ജക്റ്റീവ്സ് ആർ ദ ഒബ്ജക്റ്റീവ്സ് ദാറ്റ് മോഡിഫൈ എ നൗൺ ബൈ ഇൻഡിക്കേറ്റിംഗ് എനി നമ്പർ ഓർ എനി ക്വാണ്ടിറ്റി ഓഫ് കൗണ്ടബിൾ ഓർ അൺകൗണ്ടബിൾ നൗൺസ് വിച്ച് മീൻസ് ക്വാണ്ടിറ്റി ഓഫ് സംതിങ് ബട്ട് സംടൈംസ് ദ ഡിഡ് നോട്ട് നമ്പർ ഓൾസോ. അല്ല എന്താ ക്വാണ്ടിറ്റി എന്ന് പറയുമ്പോൾ ചിലപ്പോ ഒരു അളവായിരിക്കാം, കറക്റ്റ് ഇപ്പൊ കറക്റ്റ് ഒരു അളവ് മെൻഷൻ ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ പറയും അത് കുറച്ചുള്ളൂ അല്ലെ, അതൊക്കെ പറയുന്ന ക്വാണ്ടിറ്റി അല്ലേ, അതൊരുപാട് ഉണ്ട് കേട്ടാ, കുറച്ചുള്ളേ കുറച്ചെടുക്കാവേ എന്നൊക്കെ പറഞ്ഞത്, അത് കുറയൊന്നും എടുക്കരുതേ എന്നൊക്കെ പറഞ്ഞത് അതിനൊക്കെ എന്താ ക്വാണ്ടിറ്റി ആണ് അല്ലേ. അപ്പൊ എക്സാമ്പിൾ നോക്കി, ഐ ഹാവ് സെവറൽ ഫ്രണ്ട്സ് കം ഹിയർ, സെവറൽ എന്നൊക്കെ യൂസ് ചെയ്യണം എന്താ ക്വാണ്ടിറ്റി പറയാനല്ലേ, എനിക്ക് എത്ര ഫ്രണ്ട്സ് ഉണ്ട് എന്ന് പറയുന്നില്ല, സെവറൽ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് അല്ലേ, കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് അല്ലേ എന്ന് പറയണതല്ലേ സെവറൽ. അപ്പൊ എന്താ, ഷീ ഏറ്റ് ഓൾ ചോക്ലേറ്റ്സ്, ഞാൻ എല്ലാ ചോക്ലേറ്റ്സും കഴിച്ചു എല്ലാം എന്ന് പറഞ്ഞു, അതൊരു ക്വാണ്ടിറ്റി അല്ലേ, അല്ലേ എല്ലാം കഴിച്ചു. ഡു യു ഹാവ് എനി ക്വസ്റ്റ്യൻസ്, ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ടോ അതൊക്കെ ചോദിക്കല്ലേ, ക്വാണ്ടിറ്റി അല്ലേ. എലോട്ട്, വി ഹാഡ് എലോട്ട് ഓഫ് ഫോൺ, എലോട്ട് എലോട്ട് എന്നൊക്കെ പറയുന്നതും ക്വാണ്ടിറ്റിയിൽ പെടുത്താം. ഹി കോൾഡ് ട്വൈസ്, ട്വൈസോ രണ്ട് പ്രാവശ്യം വിളിച്ചു അല്ലേ. അപ്പോ അവിടെ എന്താ നമ്പേഴ്സ് മെൻഷൻ ചെയ്തു, നമ്പേഴ്സോ ഒരു അളവൊക്കെ മെൻഷൻ ചെയ്തു അല്ലേ, എത്ര പ്രാവശ്യം വിളിച്ചു എന്നുള്ളതൊക്കെ മെൻഷൻ ചെയ്തു അല്ലേ. ഐ ഹാവ് ടോൾഡ് യു മെനി ടൈംസ്, എത്ര പ്രാവശ്യം നിങ്ങൾ പറഞ്ഞില്ലേ, മെനി എന്ന് പറയുമ്പോ എന്താ അതും ഒരു ക്വാണ്ടിറ്റി ആയിട്ട് നമുക്ക് പെടുത്താം അല്ലേ. ക്വാണ്ടിറ്റി ക്ലിയർ ആയില്ലേ? അപ്പോ നെക്സ്റ്റ് ന്യൂമറൽ. ന്യൂമറൽ എന്താ നമ്പേഴ്സ് ആണെന്ന് വിചാരിക്കുക, നമ്പേഴ്സ് ആണ് വിചാരിക്കുക, നമ്പേഴ്സ് ആണ് ന്യൂമറൽ എന്ന് പറയുന്നത് എന്താ നമ്പേഴ്സ് ആണ്. ഓക്കെ, ഇവിടെ ന്യൂ മോഡൽ അല്ലേ ന്യൂമറൽ എന്നാണ് മിസ്റ്റേക്ക് ഉണ്ട്, അത് ക്ലിയർ ആയിട്ട് നോട്ടിൽ നിങ്ങൾക്ക് തരും. ഓക്കെ, അപ്പൊ എന്താ ന്യൂമറൽ അഡ്ജക്റ്റീവ് ഈസ് അഡ്ജക്റ്റീവ് which is used to show the number of noun. This adjective is also commonly called adjectives of number. They are okay. Appo na number mention cheyale correct aayittu number mention chey. Mathidile oru quantity aanu parayunnengilum idil endha correct aayittu number mention cheyya. Alle appo nerthe paranja quantity um numeral um ekadesh same aayirikkum. Sometimes chelpo quantity um idu rendilum chebayil chelile avu rendilum numbers um varum. ഓക്കെ, അപ്പൊ എന്താ ന്യൂമറൽ അഡ്ജക്റ്റീവ് നമ്മ എന്താ അഡ്ജക്റ്റീവ്സ് ഓഫ് നമ്പേഴ്സ് എന്നും പറയാം അല്ലേ, നമ്പേഴ്സിനെ മെൻഷൻ ചെയ്യുമ്പോ അഡ്ജക്റ്റീവ് ഓഫ് നമ്പേഴ്സ് എന്നും പറയാം. അതിൽ മൂന്ന് ടൈപ്പ് ഉണ്ട്, ഇതൊക്കെ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതിയെ, ബൈഹാർട്ടിൽ പഠിക്കാതെ ജസ്റ്റ് ഒന്ന് നിങ്ങൾ മനസ്സിലാക്കാം. എന്താ ഡിഫിനൈറ്റ് ന്യൂമറൽ അഡ്ജക്റ്റീവ് എന്നും പറയാം, ഇൻഡിഫിനൈറ്റ് ന്യൂമറൽ അഡ്ജക്റ്റീവ് ഉണ്ട്, ഡിസ്ട്രിബ്യൂട്ടീവ് ന്യൂമറൽ അഡ്ജക്റ്റീവ് ഉണ്ട്. അങ്ങനെ എന്താ ത്രീ ടൈപ്സ് ആയിട്ട് ഇതിനെ ത്രീ ടൈപ്സ് ഓഫ് ന്യൂമറൽ അഡ്ജക്റ്റീവ്സ് ഉണ്ട്. ഓക്കെ, അപ്പൊ ഓരോന്ന് നോക്കാം. ഡിഫിനൈറ്റ് എന്ന് പറയാം എന്താ വൺ ടു ത്രീ എന്നൊക്കെ പറയില്ലേ നമ്മ, വൺ ടു ത്രീ അല്ലേ, അതൊക്കെ എന്താ ഡിഫിനൈറ്റ് ആണ്. അതിനകത്ത് വേറെ വേറൊരു വേർഡ് പറയാം അല്ലെ, എന്താ കാർഡിനൽസ് എന്ന് പറയാം. ഓക്കെ, കാർഡിനൽസ്. ടീന ഹാസ് ഫൈവ് റാബിറ്റ്സ്, അഞ്ച് റാബിറ്റ് അല്ലെ, കറക്റ്റ് നമ്പർ മെൻഷൻ ചെയ്തല്ലോ അവിടെ അഞ്ച് റാബിറ്റ്. നെക്സ്റ്റ് എന്താ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് അല്ലെ, ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എന്ന് നമ്മൾ പറയാറില്ലേ, ഫസ്റ്റ് ക്ലാസ്സിലാണ് സെക്കൻഡ് ക്ലാസ്സിൽ ടി എന്നൊക്കെ പറയില്ലേ, അതും എന്താ ഡിഫിനൈറ്റ് ന്യൂമറൽ
അഡ്ജക്റ്റീവ്സ് ആണ്. അപ്പൊ അതിനെന്താ പറയുന്നത്? ഈ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എന്നൊക്കെ പറഞ്ഞാൽ എന്താ പറയാ, ഓർഡിനൽസ് എന്ന് കൂടെ പറയാം നമുക്ക്. ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മാത്രം മതി. നോട്ട് കിട്ടുമ്പോ ഇപ്പൊ കാർഡിനൽസ് എന്ന് കേൾക്കുമ്പോൾ ഇപ്പൊ ഓർമ്മ എന്ന് പറഞ്ഞു കാർഡിനൽസ്, അങ്ങനെ ഓർത്താ മതി. അല്ലാണ്ട് അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ക്വസ്റ്റ്യൻസ് അങ്ങനെ ചിലപ്പോ ഉണ്ടാകില്ലാന്ന് തോന്നുന്നു, അറിയില്ല. ഓക്കെ, ഓർത്ത് വെക്കുക. നെക്സ്റ്റ് എന്താ, ഇൻഡിഫിനൈറ്റ് ന്യൂമറൽ ആക്ടിവിറ്റി. അതെന്താ, ഇപ്പൊ നമ്മൾ നേരത്തെ ക്വാണ്ടിറ്റേറ്റീവ് പഠിച്ച പോലെ എന്താ, ഫ്യൂ, മെനി, മച്ച്, അതൊക്കെ എന്താ ഇൻഡിഫിനൈറ്റ് എന്താ ന്യൂമറൽ ആണെന്ന് പറയാം. ഓക്കെ, അതേതാ ഡിസ്ട്രിബ്യൂട്ടീവ് ന്യൂമറൽ അഡ്ജക്റ്റീവ്. അതെന്താ, ഈച്ച്, ഐദർ, നൈദർ എന്നൊക്കെ യൂസ് ചെയ്യില്ല നമ്മ, അതൊക്കെ എന്താ ഡിസ്ട്രിബ്യൂട്ടീവ് ന്യൂമറൽസ് ആണ്. ഇപ്പൊ ഞാനിപ്പോ ഓരോ വേർഡ്സ്, ഓരോ ഒബ്ജക്റ്റിന് ഓരോ വേർഡ്സ് തരുന്നില്ല, അത് നിങ്ങൾ ഓർത്ത് വെച്ചാൽ മതി. ഇപ്പൊ ഡിസ്ട്രിബ്യൂട്ടീവ് ചോദിക്കുമ്പോൾ ആ ഓക്കെ, എന്താ ഈച്ച് ഐദർ ഒക്കെ വന്നപ്പോ എന്താ ഡിസ്ട്രിബ്യൂട്ടീവ് ആണെന്ന് പറയാം അല്ലെ. ഇത് ജസ്റ്റ് ന്യൂമറിൽ ഉള്ളതാണെ. അപ്പൊ ന്യൂമറ് ഓക്കെ അല്ലെ. ഇപ്പൊ ഈ മൂന്നും നിങ്ങൾ പഠിച്ചില്ലെങ്കിലും, മൂന്നും എന്താണെന്ന് പഠിച്ചില്ലെങ്കിലും ന്യൂമറൽ എന്താണെന്ന് ഓർത്ത് വെക്കുക. നമ്പേഴ്സിനെ മെൻഷൻ ചെയ്യാം, ചിലപ്പോൾ ഒരു ക്വാണ്ടിറ്റിയെ മെൻഷൻ ചെയ്യാം, അങ്ങനെ ഓർത്ത് വെക്കുക. ഇപ്പൊ ഇപ്പൊ ക്വാണ്ടിറ്റേറ്റീവ് അങ്ങനെ തന്നെ, ചിലപ്പോ ഒരു ചിലപ്പോ നമ്പർ മെൻഷൻ ചെയ്യാം, ചിലപ്പോ ഒരു ക്വാണ്ടിറ്റി മെൻഷൻ ചെയ്യാം. നിങ്ങൾക്ക് ഇപ്പൊ ഒരു ഒരു സെന്റൻസ് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചെന്ന് വിചാരിക്കാം, അതിൽ നിങ്ങൾക്ക് ചിലപ്പോ ഒരു നമ്പറോ ക്വാണ്ടിറ്റിയോ ഒക്കെ ആയിരിക്കാം വന്നേക്കുക. അപ്പോ അതിലെ ഓപ്ഷൻസിൽ ഇപ്പോ ക്വാണ്ടിറ്റേറ്റീവ് മാത്രം ഉള്ളെങ്കിൽ നിങ്ങൾക്ക് അത് ക്വാണ്ടിറ്റേറ്റീവ് ആണെന്ന് എഴുതാം. ചിലപ്പോ ഓപ്ഷനിൽ എന്താ നമ്പേഴ്സ് ഇപ്പോ ന്യൂമറൽ ഒബ്ജക്റ്റീവ് ആണെന്ന് കണ്ടാൽ ഓപ്ഷനിൽ ന്യൂമറൽ ഒബ്ജക്റ്റീവ് ഉണ്ടെങ്കിൽ അതായിരിക്കും അതിന്റെ കറക്റ്റ് ആൻസർ. ഓക്കെ, ക്ലിയർ. നെക്സ്റ്റ് ഏതാ, ഡെമോൺസ്ട്രേറ്റീവ് ഒബ്ജക്റ്റീവ് അല്ലെ. ഡെമോൺസ്ട്രേറ്റ് എന്ന് പറയുമ്പോൾ എന്താ, ഡെമോൺസ്ട്രേറ്റ് ഒബ്ജക്റ്റീവ് ഡയറക്ട് ഇൻഡിക്കേറ്റ് പേഴ്സൺ അല്ലെ. നമുക്ക് എന്താ ഒരു പോയിന്റ് ഔട്ട് ചെയ്ത് പറയില്ലേ. ഇപ്പൊ നേരത്തെ നമ്മൾ പ്രോണൗണിലൊക്കെ പഠിച്ചിരുന്നില്ലേ, ദിസ് ദാറ്റ് ഒക്കെ ഉപയോഗിക്കുന്ന ഒരു പോയിന്റ് ഔട്ട് ചെയ്യാം, ആ ഇത് ഇത് എന്നൊക്കെ പറഞ്ഞ നമുക്ക് പോയിന്റ് ഔട്ട് ചെയ്യാം. ആ ഈ പെൻ, ഈ പെൻ എന്തിനാണ്, ഈ പെണ്ണില്ല, ആ പെണ്ണെടുത്ത്, ആ പെണ്ണില്ലേ, ഈ പെൻ എന്നൊക്കെ പറയില്ല, ആ ബുക്ക് എടുത്ത് എന്നൊക്കെ പറയില്ല, അതൊക്കെ എന്താ പോയിന്റ് ഔട്ട് ചെയ്യണം അല്ലേ. അപ്പൊ അതിനൊക്കെയാണ് എന്താ ഡെമോൺസ്ട്രേറ്റീവ് ആഡ്ജക്റ്റീവ് എന്ന് പറയുന്നത് അല്ലേ. എക്സാമ്പിൾ നോക്കി, ഗിവ് മീ ദാറ്റ് ബ്ലൂ പെൻ, എനിക്ക് ആ ബ്ലൂ പെൻ ദാ, ആ ബ്ലൂ പെനെ താന്ന് പറയില്ലേ. അപ്പൊ എന്താ പറയുക, ദാറ്റ് അതിന് പോയിന്റ് ഔട്ട് ചെയ്തിട്ടാണല്ലേ പറഞ്ഞത് ഡെമോൺസ്ട്രേറ്റ്. അപ്പൊ എന്താ അത് ഡെമോൺസ്ട്രേറ്റീവ് അഡ്ജക്റ്റീവ് ആണെന്ന് ഓർത്ത് വെക്ക. നെക്സ്റ്റ് എന്താ, ദിസ് ടൈം ഐ വോണ്ട് ഫെയിൽ. ഈ ടൈം ഞാൻ ഫെയിൽ ആവില്ല, ദിസ് ടൈം, ഈ സമയം അല്ലെ, ഈ ടൈമിൽ ഞാൻ ഫെയിൽ ആവില്ല എന്നല്ലേ പറയുന്നത്, ദിസ് ടൈം. അപ്പൊ ദിസ് യൂസ് ചെയ്ത് അല്ലെ. അപ്പൊ ഇതെന്താ ഡെമോൺസ്ട്രേറ്റീവ് അഡ്ജക്റ്റീവ് ആണ്. ഓക്കെ, നെക്സ്റ്റ് എന്താ, ഐ കാൻ ഫോർഗെറ്റ് ദാറ്റ് ഇൻസിഡന്റ്. എനിക്ക് ആ ഇൻസിഡന്റ് മറക്കാനേ പറ്റില്ല, ആ ഇൻസിഡന്റ് അല്ലെ, ആ ഇൻസിഡന്റ് ആണ് എന്താ. അപ്പൊ എന്താ അത് പോയിന്റ് ഔട്ട് ചെയ്യും അല്ലേ. അപ്പൊ ദാറ്റ് എന്താ ഡെമോൺസ്ട്രേറ്റീവ് അഡ്ജക്റ്റീവ് ആണ്. ഓക്കെ, പൊസസീവ് അഡ്ജക്റ്റീവ്. അതെന്താ ഓണർഷിപ്പിനെ യൂസ് ചെയ്യണം, ഓണർഷിപ്പ് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നതല്ലേ പൊസസീവ്. ഇതൊക്കെ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളതാണേ. പൊസസീവ് ഉദ്ദേശിക്കുമ്പോഴത്തേക്കും എന്താ ഓണർഷിപ്പ് ആണ്. പൊസസീവ് അഡ്ജക്റ്റീവ് ഈസ് പ്ലേസ്ഡ് ബിഫോർ എ നൗൺ ഓർ എ പ്രൊനൗൺ ഈസ് ഇൻ എ സെന്റൻസ് ടു എക്സ്പ്രസ് ദ ഓണർഷിപ്പ്. ഓണർഷിപ്പ് എന്റെ, അത് നിന്റെയാണ്, നിന്റെയാണ് അല്ലെ, നമ്മുടെയാണ് പറയുന്നത്, നമ്മുടെ കാർ നിന്റെ, നിന്റെയാണെന്നൊക്കെ പറയില്ലേ, അതൊക്കെയാണ് ഓണർഷിപ്പിൽ പറയണേ. ദിസ് ഇസ് മൈ ഗസ്റ്റ് ഹൗസ്, ഇതെന്റെ എന്റെ ഗസ്റ്റ് ഹൗസ് ആണ്, എന്റെ, മൈ അല്ലേ. ആ കുറച്ച് വേർഡ്സ് ഓർത്ത് വെക്കാം, മൈ, മൈ, അവർ, അവേഴ്സ്, ഒക്കെ എന്താ ഇതൊക്കെ എന്താ പോസസീവ് ആണെന്ന് മനസ്സിലാക്കാം. ഓക്കെ, പിന്നെ ദിസ് ഇസ് ഹർ ഹൗസ്, ഇത് നിന്റെ വീടാണ്, ഹർ ഹൗസ് അല്ലേ. അപ്പൊ എന്താ അവിടെ പോസസീവ് ആണ്, പോസസീവ് ഒബ്ജക്റ്റീവ് ആണ് എന്ന് മനസ്സിലാക്കാം. നെക്സ്റ്റ് എന്താ ഇൻട്രോഗേറ്റീവ്. ഇൻട്രോഗേറ്റീവ് എന്ന് കേൾക്കുമ്പോൾ തന്നെ വിചാരിക്കാം ക്വസ്റ്റ്യൻ ആണ്, ക്വസ്റ്റ്യൻ ആയിരിക്കും, ആയിരിക്കലാണ്. ക്വസ്റ്റ്യൻ ചോദിക്കാൻ ഉപയോഗിക്കുന്നതാണ് ഇൻട്രോഗേറ്റീവ് ഒബ്ജക്റ്റീവ്. അതായത് വാട്ട്, ക്വസ്റ്റ്യൻ എന്തൊക്കെയാണ്, ഡബ്ല്യുഎച്ച്, നമ്മൾ പറഞ്ഞ ഡബ്ല്യുഎച്ച് ഫോം, വാട്ട്, വിച്ച്, ഹൂ എന്നൊക്കെ പറയില്ലേ, അതൊക്കെ എന്താ ഇൻട്രോഗേറ്റീവ് ഒബ്ജക്റ്റീവ്സ് ആണ്. വെയർ, വൈ, വെൻ, ഹൗ, ഇതൊക്കെ എന്താ ഇൻട്രോഗേറ്റീവ് ഒബ്ജക്റ്റീവ് ആണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കി ഡിസ്ട്രിബ്യൂട്ടീവ് ഒബ്ജക്റ്റീവ്. ഡിസ്ട്രിബ്യൂട്ടീവ് ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് എന്താ,
Distributive adjective is an adjective that is generally used to distribute a particular group as an individual. അല്ല, ഒരു പാർട്ടിക്കുലർ ഗ്രൂപ്പിനെ നോക്കിയിട്ട് നമ്മൾ ഓരോരുത്തരെയും എന്നും പറയും, ഇൻഡിവിജ്വൽ ആയിട്ട് നമ്മൾ പറയില്ലേ. ഇപ്പൊ നമ്മൾ ഒരു ഡാൻസ്, ഒരു ഗ്രൂപ്പ് ഡാൻസ് കാണിക്കുന്നത് വിചാരിക്കേ, അപ്പൊ നിങ്ങൾ പറഞ്ഞു ആ ഗ്രൂപ്പ് ഡാൻസ് നല്ലായിരുന്നു, ഡാൻസ് നല്ലായിരുന്നു എന്ന് പറയാം. ചിലപ്പോ നമുക്ക് ഇങ്ങനെയും പറയാം അതിന് ഓരോരുത്തരും കളിച്ചത് നന്നായിരുന്നു എന്ന് പറയും. അപ്പൊ എന്താ, ഇൻഡിവിജ്വലി നമ്മളോട് മെൻഷൻ ചെയ്തല്ലേ, ആ അതിൽ ഓരോരുത്തരും കളിച്ചത് നന്നായിരുന്നു എന്ന് പറയുന്ന അമ്മ അല്ലേ. അപ്പൊ എന്താ, ഈച്ച്, കുറച്ച് വേർഡ്സ് ഇങ്ങനെ, ഈച്ച്, എവരി, ഐതർ, നൈതർ, വൺ അല്ലേ, ഇതൊക്കെ എന്താ ഡിസ്ട്രിബ്യൂട്ടീവ് അഡ്ജക്റ്റീവ്സ് ആണ് അല്ലെ. ഇൻഡിവിജ്വലി ഒരു ഗ്രൂപ്പിനെയാണ് പറഞ്ഞതെങ്കിലും ഒരു ഇൻഡിവിജ്വൽ ആയിട്ട് നമ്മളത് പറയുന്നുണ്ട് അല്ലെ. അതൊക്കെ എന്താ ഡിസ്ട്രിബ്യൂട്ടീവ് അഡ്ജക്റ്റീവ് ആണ്. ഈച്ച് ഓഫ് ദ മെയിൻ, ഇത് ഫസ്റ്റ് എക്സാമ്പിൾ മിസ്റ്റേക്ക് ആണ്ട, ഈച്ച് ഓഫ് ദം ആണ്. ഈച്ച് ഓഫ് ദം മീൻസ് പ്രൊഫഷണലി ട്രെയിൻഡ് പെർഫോമർ എന്നാണ്. അത് ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾക്ക് നോട്ട് തരുള്ളൂ കേട്ടോ. അപ്പൊ എന്താ ഈച്ച് ഓഫ് ദം, ഓരോരുത്തരും എന്താ, ഓരോരുത്തരും പ്രൊഫഷണലി ട്രെയിൻഡ് ആണ് അല്ലെ. പ്രൊഫഷണലി ട്രെയിൻഡ് ആയ പെർഫോമർ ആണ് ഓരോരുത്തരും അല്ലേ, അങ്ങനെയല്ലേ പറഞ്ഞേ. അപ്പൊ ഒരു ഗ്രൂപ്പിനെയും ആണ് പറഞ്ഞത്, എന്നാലും ഓരോരുത്തരും ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് അല്ലേ. അതൊക്കെ എന്താ ഡിസ്ട്രിബ്യൂട്ടീവ് അഡ്ജക്റ്റീവ് ആണ്. മനസ്സിലായോ എല്ലാവർക്കും? പറഞ്ഞോളൂ, മനസ്സിലായോ അഡ്ജക്റ്റീവ് എന്താണെന്ന്? മനസ്സിലായോ? റിപ്ലൈ തരൂ. യെസ്, ഒരാൾക്ക് മാത്രമേ മനസ്സിലായുള്ളൂ. യെസ്, ഒന്നും മനസ്സിലാവുന്നില്ല, അതായത് ഒന്നും മനസ്സിലാവാത്തത്. ഓക്കെ, കുറെ പേർക്ക് മനസ്സിലായിട്ടോ, ഒന്നോ രണ്ടോ പേർക്ക് മാത്രമേ മനസ്സിലാവാത്തുള്ളൂ. ശ്രദ്ധിച്ചിരിക്കുക, ക്ലാസ്സിൽ നല്ലോണം ശ്രദ്ധിച്ചിരുന്നാൽ തന്നെ മനസ്സിലാവും. സ്ലോ ആയിട്ടല്ലേ പറയുന്നേ അല്ലേ, ഷോർട്ടായി പറയാനോ, അല്ലെങ്കിൽ ഷോർട്ടാക്കാം. അഡ്ജക്റ്റീവ് എന്താ, വിശേഷിപ്പിക്കുന്ന ഒന്നാണ് അഡ്ജക്റ്റീവ്. അഡ്ജക്റ്റീവിന്റെ 8 types നമ്മൾ പറഞ്ഞു അല്ലേ. പ്രോപ്പർ, ഡിസ്ക്രിപ്റ്റീവ്, ക്വാണ്ടിറ്റേറ്റീവ്, ന്യൂമറൽ അല്ലേ. പ്രോപ്പർ എന്താ, പ്രോപ്പർ നൗണിൽ ഫോം ചെയ്യുന്ന ഒന്നാണ് പ്രോപ്പർ അഡ്ജക്റ്റീവ് അല്ലേ. ഡിസ്ക്രിപ്റ്റീവ് എന്താ, ഡിസ്ക്രൈബ് ചെയ്യുന്ന ഒന്നാണ് എന്താ, ഡിസ്ക്രിപ്റ്റീവ്. ക്വാണ്ടിറ്റേറ്റീവ് എന്താ, ക്വാണ്ടിറ്റി പറയുന്ന ഒന്നാണ് ക്വാണ്ടിറ്റേറ്റീവ്. ന്യൂമറലോ, നമ്പേഴ്സ് മെൻഷൻ ചെയ്യുന്നതാണ് ന്യൂമറൽ അഡ്ജക്റ്റീവ്. ഡെമോൺസ്ട്രേറ്റീവോ, അങ്ങനെ പോയിന്റ് ഔട്ട് ചെയ്ത് പറയുന്നതാണല്ലേ. ദിസ്, ദാറ്റ്, അതൊക്കെയാണ് ഡെമോൺസ്ട്രേറ്റീവ്. പൊസസീവോ, പൊസസീവ് എന്താ, ഓണർഷിപ്പ്, ഓണർഷിപ്പിനെ മെൻഷൻ ചെയ്യണമല്ലേ അല്ലേ. ഓണർഷിപ്പ് എന്ന് പറയുമ്പോ എന്റെ, നിന്റെ, മൈ, മൈ എന്നൊക്കെ ഓണർഷിപ്പ് ആണ് അല്ലേ. ഇൻട്രോഗേറ്റീവ് എന്താ, ക്വസ്റ്റ്യൻസ് ആണ്. ഡിസ്ട്രിബ്യൂട്ടീവ്, ഒരു ഗ്രൂപ്പിനെ പറയുന്നാലും എന്താ ഓരോരുത്തരെയും മെൻഷൻ ചെയ്ത് പറയാല്ലേ, ഓരോരുത്തരും നന്നായിരുന്നു അല്ലേ. ഇൻഡിവിജ്വലി നമ്മൾ പറയാല്ലേ, അതാണ് ഡിസ്ട്രിബ്യൂട്ടീവ്. ഓക്കെ, ഷോർട്ടായി പറഞ്ഞില്ലേ, ഇപ്പോ ക്ലിയർ ആയോ? ഇപ്പോ ഈ ഓരോ വേർഡ്സ് നിങ്ങൾ ഓർത്തിട്ട് പ്രോപ്പർ, പ്രോപ്പർ അഡ്ജക്റ്റീവ് കേൾക്കുമ്പോ ഓക്കെ ഇതാണ് എന്ന് മനസ്സിലാക്കാം. ഡിസ്ക്രിപ്റ്റീവ് അഡ്ജക്റ്റീവ് കേൾക്കുമ്പോ അതെ, ഡിസ്ക്രൈബ് ചെയ്യുന്നതാണ്, അങ്ങനെ മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കി പഠിക്കുക, അപ്പൊ നിങ്ങൾക്ക് ആ സെന്റൻസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ ഓക്കെ, കുറച്ച് എക്സാമ്പിൾസ് നോക്കാം, കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ദിസ് മാർക്കറ്റ് ഈസ് വെൽ നോൺ ഇൻ ദ ഹോൾ സിറ്റി. ദിസ് മാർക്കറ്റ് ഈസ് വെൽ നോൺ ഇൻ ദ ഹോൾ സിറ്റി. ഫസ്റ്റ് സെന്റൻസ് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക, എന്താണ് ഉദ്ദേശിക്കുന്നേ. അതിന്റെ ഓപ്ഷൻ നോക്കി, അതിൽ ന്യൂമറലാണോ, അതിലെന്താ നമ്പേഴ്സ് ഉണ്ടോ, ഡിസ്ട്രിബ്യൂട്ടീവ് ആണോ, ഡിസ്ട്രിബ്യൂട്ടീവ് എന്താ ഓരോരുത്തരെയും മെൻഷൻ ചെയ്യുന്നുണ്ടോ, ക്വാണ്ടിറ്റേറ്റീവ് ആണോ, ക്വാണ്ടിറ്റി അവിടെ പറയുന്നുണ്ടോ, ഡെമോൺസ്ട്രേറ്റീവ് ആണോ, എന്തിനെങ്കിലും പോയിന്റ് ഔട്ട് ചെയ്താണോ പറയുന്നത്. ദിസ് മാർക്കറ്റ് ഈസ് വെൽ നോൺ ഇൻ ദ ഹോൾ സിറ്റി. This market, this market, എന്നാ പറയുന്നേ, this market.
യാ ഏതാ ഡെമോൺസ്ട്രേറ്റീവ് അല്ലേ? ദിസ് ദാറ്റ് ഒക്കെ എന്തിലാ വരാ? ഡെമോൺസ്ട്രേറ്റീവ് അല്ലേ വരാ? എന്താ ഡെമോൺസ്ട്രേറ്റീവ് ആണ്. ദിസ് മാർക്കറ്റ് ഈസ് വെൽ നോൺ ഇൻ ദ ഹോൾ സിറ്റി. ദിസ് മാർക്കറ്റ് അല്ലേ ഡെമോൺസ്ട്രേറ്റീവ് ആണ്. നെക്സ്റ്റ്, ഐ ബോട്ട് ടു പെർഫ്യൂംസ് ഫ്രം ദിസ് ഷോപ്പ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കി, ഐ ബോട്ട് ടു പെർഫ്യൂംസ് ഫ്രം ദിസ് ഷോപ്പ്. യെസ് കറക്റ്റ്, ആഡ്ജക്റ്റീവ്സ് ഓഫ് നമ്പേഴ്സ് ആണ്. കാരണം എന്താ നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട് അല്ലേ, കറക്റ്റ് ആണ് നമ്പർ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ നോക്കി അടുത്തത് തേർഡ് വൺ, ഐ ഏറ്റ് സം ഐസ്ക്രീം. എയ്റ്റ് ആണേ, ലേറ്റ് അല്ല, എയ്റ്റ് ആണേ. ഐ ഏറ്റ് സം ഐസ്ക്രീം, എന്താ പറയാ? ഐ ഏറ്റ് സം ഐസ്ക്രീം. എത്ര ഐസ്ക്രീം എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പക്ഷെ എന്ത് പറഞ്ഞു? സം എന്ന് പറയണ്ടല്ലേ, അവിടെ എന്താ ക്വാണ്ടിറ്റി പറഞ്ഞു. അപ്പൊ എന്താ അത് ക്വാണ്ടിറ്റേറ്റീവ് അഡ്ജക്റ്റീവ് ആണ്. കറക്റ്റ്. നെക്സ്റ്റ് നോക്കി, ഹിസ് ബ്രദർ ഈസ് വെരി ഇന്റലിജന്റ്. ഹിസ് ബ്രദർ ഈസ് വെരി ഇന്റലിജന്റ്. ഹിസ് ബ്രദർ, സി ആണ്, പൊസസീവ് ആണല്ലേ. സി എന്റെ, എന്റെ ബ്രദർ എന്താ ഇന്റലിജന്റ് ആണെന്നാ പറയുന്നത്. എന്റെ ബ്രദർ പൊസസീവ് ആണ് അല്ലേ. ഓക്കെ കറക്റ്റ്. ഓക്കെ ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കേ, ഫിഫ്ത് വൺ, ഓർഡർ ദ ഒബ്ജക്റ്റീവ്സ്. നിങ്ങൾ പി എസ് സി ഒക്കെ ട്രൈ ചെയ്യണമെന്നില്ലേ, ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. ഓർഡർ ദ ഒബ്ജക്റ്റീവ്സ് എന്നൊക്കെ പറഞ്ഞ ചിലപ്പോൾ ക്വസ്റ്റ്യൻസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതെന്താ ഈ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യണമെങ്കിൽ ഇതിന്റെ ഫസ്റ്റ് ഇതിന്റെ ഓർഡർ എന്താണെന്ന് അറിയാം. ഓക്കെ ഈ ഓർഡർ പഠിച്ചു വയ്ക്കുക. അപ്പൊ ആൻസർ നോക്കിയേ, ഓർഡർ ഓഫ് അഡ്ജക്റ്റീവ് ഏതാ? ഡിറ്റർമിനർ. ഡിറ്റർമിനർ എന്ന് പറയുമ്പോ എ ആൻഡ് അല്ലേ, ഇതൊക്കെ ഡിറ്റർമിനർ ആണ്. പിന്നെന്താ ഒപ്പീനിയൻ, അതെന്താ ഒപ്പീനിയൻ എന്ന് പറയുമ്പോ എന്താ നൈസോ വണ്ടർഫുള്ളോ ബ്യൂട്ടിഫുള്ളോ ഒക്കെ ആവാ അല്ലേ. സൈസ്, ദെൻ സൈസ് ആവുക, ദെൻ ഏജ് വരും അല്ലേ, ദെൻ ഷേപ്പ് വരാ, നെക്സ്റ്റ് കളർ, ദെൻ ഒറിജിനൽ ഒറിജിൻ വരും, ദെൻ മെറ്റീരിയൽ വരും, ഫോക്കസ് വരും. അപ്പൊ ഈ ആൻസർ ഇതിൽ ആൻസർ ചെയ്താ ഫിഫ്ത് വണ്ടർ ക്വസ്റ്റിന് ആൻസർ ചെയ്താ. അപ്പൊ ഇവിടെ വന്നെ എ നൈസ്, എ നൈസ് എന്ന് പറയുന്ന ഒപ്പീനിയൻ അല്ലേ. നെക്സ്റ്റ് ഏതാ വരാ? ഏജ് വരാ അല്ലേ. അപ്പൊ നൈസ് ഓൾഡ്, ദെൻ മെറ്റീരിയൽ ആ വരാ. അപ്പൊ ഫിഫ്ത് വണ്ടർ ആൻസർ ചെയ്താ ബി ആണ്. അപ്പൊ ഈ ഓർഡർ നിങ്ങൾ എന്തായാലും പഠിച്ചു വെക്കുക. പി എസ് സി ഒക്കെ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഇമ്പോർട്ടന്റ് ആണ്, ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ അപ്പൊ ഈ ഓർഡർ പഠിച്ചു വെക്കുക. അപ്പൊ ഒബ്ജക്റ്റീവ് കഴിഞ്ഞു, മനസ്സിലായില്ലേ എല്ലാവർക്കും? അടുത്ത ടോപ്പിക്കിലേക്ക് പോവാം. യെസ്, അപ്പോ നമുക്കിപ്പോ പാർട്സ് ഓഫ് സ്പീച്ച് ഏതൊക്കെ കഴിഞ്ഞു? നൗൺ കഴിഞ്ഞു, പ്രോണൗൺ കഴിഞ്ഞു, അഡ്ജക്റ്റീവ് കഴിഞ്ഞു അല്ലേ. സ്ക്രീൻ കാണുന്നുണ്ടോ ഇപ്പോ? കാണുന്നില്ല.
ഇപ്പൊ കാണാൻ പറ്റുന്നുണ്ടോ? സ്ക്രീൻ കാണുന്നുണ്ടോ? ഇപ്പൊ കാണുന്നുണ്ടോ? നോ. യെസ്. കാണാല്ലേ? ഓക്കെ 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 കാണുന്നുണ്ടല്ലോ. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് നമുക്ക് വെർബ് ആണേ, നമുക്ക് വെർബ് നോക്കാം. എന്താണ് വെർബ് അല്ലെ? പാർട്സ് ഓഫ് സ്പീച്ചില് ഇപ്പൊ നമ്മൾ എന്താ നൗണും പ്രോണൗണും കഴിഞ്ഞു, അഡ്ജക്റ്റീവും കഴിഞ്ഞു അല്ലെ? മൂന്നും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, നന്നായിട്ട് പഠിക്കുക, മനസ്സിലാക്കി പഠിക്കുക. നെക്സ്റ്റ് ടോപ്പിക് ആണ് വെർബ്. ഓക്കെ, അപ്പൊ വെർബ് എന്താ നോക്കാം. വെർബ് എന്താ? നമ്മൾ ചെയ്യുന്നതിന്റെ പ്രവൃത്തി വെറുപ്പാണ് അല്ലെ? നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ വെറുപ്പാണ് അല്ലെ? എ വെർബ് ഇസ് എ വേർഡ് ദാറ്റ് ഡസ് എൻ ആക്ഷൻ ആൻഡ് വാട്ട് വി ഡു. എന്താണോ നമ്മൾ ചെയ്യുന്നത് ഒരു ആക്ഷൻ ആവാം അല്ലെ? ആക്ഷൻ ആണെങ്കിൽ എന്താ അതൊരു വെറുപ്പാണ് അല്ലെ? ഇപ്പൊ എന്താ? യാ ഓക്കെ, ആക്ഷൻ ആർ ഡൂയിങ് വേർഡ്. കറക്റ്റ്. അപ്പൊ എന്താ ജമ്പ്, നമ്മൾ ചാടും പാടും അല്ലെ? പാടുക, ചാടുക, ഡാൻസ് ചെയ്യുക, നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിൽ വെറുപ്പാണ്. കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല അല്ലെ? വെർബ് എന്താന്ന് എന്താ എല്ലാവർക്കും അറിയാം. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയാണ് വെർബ് എന്ന് പറയുന്നത്. ഐ ജമ്പ് ഇൻ ദ എയർ, ഇവിടെ ജമ്പ് ആണ്. കാരണം അവിടെ എന്താ ജമ്പ് എന്ന് പറയാ എന്താ പ്രവൃത്തിയാണ് അല്ലെ? അപ്പൊ അവിടെ വെർബ് ഏതാ? ജമ്പ് ആണ്, ഹിയർ ആണ്. ഓക്കേ, അപ്പൊ എന്താ വെർബ് എന്താ? അപ്പോ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയാണ് വെർബ് എന്ന് പറയുന്നത് അല്ലേ? അപ്പോ എക്സാമ്പിൾ നോക്കി, ഐ ജമ്പ് ഇൻ ദ എയർ, അവിടെ പ്രവൃത്തി ഏതാ വരാ? അവിടെ വെർബ് ഏതാ വരാ? ഞാൻ പ്രവൃത്തി എന്ന് പറയില്ല, വെർബ് എന്നേ പറയുള്ളൂ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, വെർബ് എന്ന് പറയുന്നത് എന്താ? പ്രവൃത്തിയാണ്. ഓക്കെ, അപ്പൊ ഐ ജമ്പ് ഇൻ ദ എയർ, അവിടെ എന്താ? അവിടെ വെർബ് ഏതാ? ജമ്പ് ആണ്, ചാടുക അല്ലെ? അത് പ്രവൃത്തി അല്ലേ? അപ്പൊ എന്താ ഒരു ആക്ഷൻ അല്ലേ? അപ്പൊ എന്താ ജമ്പ് ആണ് അവിടെ വെർബ്. ഹി റൺ ഔട്ട്സൈഡ്, അവിടെ എന്താ റൺ ആണ് ആക്ഷൻ ആയിട്ട് വരുന്നത് അല്ലേ? അപ്പൊ എന്താ റൺ ഇസ് എ വെർബ്. ഈറ്റ് ഐസ്ക്രീം അല്ലെ? ഈറ്റ് എന്ന് പറയുന്നതും കഴിക്കുക അല്ലെ? അതെന്താ ഒരു പ്രവൃത്തിയാണ് അല്ലെ? ഒരു ആക്ഷൻ ആണ്. അപ്പൊ അതെന്താ വെർബ് ആണ്. അപ്പൊ വെർബ് എന്താണെന്ന് മനസ്സിലായില്ല എല്ലാവർക്കും? വെർബ് എന്താന്ന് മനസ്സിലായോ? മനസ്സിലായി? പറയൂ, റിപ്ലൈ. യെസ്, യാ കറക്റ്റ്. ടൈപ്സ് ഓഫ് വേർബ് നോക്കാം നമുക്ക്. എത്ര ടൈപ്സ് വേർബ് ഉണ്ട്? ഫോർ ടൈപ്സ് അല്ലെ? ഏതൊക്കെയാ? ആക്ഷൻ, ആക്ഷൻ, പിന്നെന്താ സ്റ്റേറ്റ് വേർബ് അല്ലെ? ആക്ഷനും സ്റ്റേറ്റ് വേർബ്സ് ഉണ്ട് അല്ലെ? ദെൻ മെയിൻ വേർബ് ഉണ്ട്, ഓക്സിലറി വേർബ് ഉണ്ട്. ദെൻ ഏതാ തേർഡ് വൺ നോക്കി? റെഗുലർ വേർബ്, ഇറെഗുലർ വേർബ്. ഫോർത്ത് വൺ ട്രാൻസിറ്റീവ് വേർബ്, ഇൻട്രാൻസിറ്റീവ് വേർബ് അല്ലെ? നാല് ടൈപ്പ് വേർബ്സ് ഉണ്ട്. നമുക്ക് അത് ഓരോന്നും നോക്കാം. ആക്ഷൻ വേർബ്, ആക്ഷൻ വേർബ് എന്ന് പറയുമ്പോൾ തന്നെ എന്താ മനസ്സിലാവല്ലേ? ആക്ഷൻ ചെയ്യുന്ന ഒന്നാണ് അല്ലെ ആക്ഷൻ വേർബ് എന്ന് പറയുന്നത് അല്ലെ? ആ സെന്റൻസിൽ, ഇപ്പൊ ഒരു സെന്റൻസിൽ പറയുന്ന ഒരു ആക്ഷൻ പറയുന്നുണ്ടെങ്കിൽ ആ സെന്റൻസ് എന്താ ഒരു ആക്ഷൻ വേർബ് ആണ് അല്ലെ? ഏഹ്, അവിടെ ആ ഒരു സെന്റൻസിൽ ആക്ഷൻ ഉണ്ടെങ്കിൽ അത് ആക്ഷൻ വേർബ് ആണെന്ന് പറയാം. ഓക്കെ അല്ലെ? എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ എന്താ ആക്ഷൻ വേർബ് ആണെന്ന് പറയാം. ആൻഡ് ആക്ഷൻ വേർബ് എന്താ ഓൾസോ കോൾഡ് എന്താ ഡൈനാമിക് വെർബ് എന്നും നമുക്ക് പറയാം. ആക്ഷൻ വെർബിനെ ഡൈനാമിക് വെർബ് എന്നും പറയാം. എന്താ ആൻ ആക്ഷൻ വെർബ് ഡിസ്ക്രൈബ്സ് ദ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഓർ വാട്ട് സബ്ജക്ട് ഓഫ് ദ സെന്റൻസ് ഈസ് ഡൂയിങ് അല്ലെ? ഒരു ഫിസിക്കൽ ആക്ടിവിറ്റിയുമായിരിക്കും എന്താ ആ സെന്റൻസിലെ സബ്ജക്ട്, ചെയ്യുന്ന പ്രവൃത്തിയും ആക്ഷൻ വെർബ് ആണ്. എക്സാമ്പിൾ നോക്കി, ഹി പ്ലേസ് ദ ഗിറ്റാർ ബ്യൂട്ടിഫുള്ളി. ഈ സെന്റൻസ് സബ്ജക്ട് ആണ് ഹി എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ ആള് ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? പ്ലേ അല്ലെ? ഗിറ്റാർ പ്ലേ ചെയ്യുന്നല്ലേ? അപ്പൊ പ്ലേ ആണ് അവിടെ എന്താ ആക്ഷൻ വെർബ് ആയിട്ട് വരുന്നത്. ഓക്കെ, പിന്നെന്താ അവിടെ ക്ലൈറ്റ് എന്ന് പറയുന്നതാണ് ആക്ഷൻ അല്ലെ? ഐ വിൽ നോട്ട് ഫ്ലൈ,
ഫ്ലൈ എന്ന് പറയുന്നത് എന്താ പറക്കുക എന്നല്ലേ. അപ്പൊ എന്താ അത് ആക്ഷൻ വെർബ് ആണ്. ഷി ക്രൈസ് എവറി നൈറ്റ്. ക്രൈ എന്ന് പറയുന്നത് ഒരു ആക്ഷൻ അല്ലേ. അപ്പൊ എന്താ അതും ഒരു ആക്ഷൻ വെർബ് ആണ്. ദേ പ്ലേ ഫുട്ബോൾ എവറി സൺഡേ. ഹി വിൽ നോട്ട് ക്ലോസ് ദ ഷോപ്പ്. ക്ലോസ് ചെയ്യുക എന്ന് പറയുന്നതും ആക്ഷൻ ആണ്. ആക്ഷൻ വെർബ് എന്താണെന്ന് മനസ്സിലായില്ല എല്ലാവർക്കും. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ഒരു ആക്ഷനോട് ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും എന്താണ് ആക്ഷൻ ആണ്, ആക്ഷൻ വെർബ് ആണ്. എല്ലാവർക്കും മനസ്സിലായില്ലേ? റെസ്പോണ്ട് ചെയ്ത് എല്ലാവരും. യെസ് യെസ് ഓക്കെ ക്ലിയർ. നെക്സ്റ്റ് ഏതാ സ്റ്റേറ്റ് വെർബ്. സ്റ്റേറ്റ് വെർബ് എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കുക സ്റ്റേറ്റ് മീൻസ് സ്റ്റേറ്റ്മെന്റ് ആണ് വിചാരിക്കുക. ഈ സ്റ്റേറ്റ് വെർബ് ഓൾസോ കോൾഡ് സ്റ്റാറ്റീവ് വെർബ്. സ്റ്റാറ്റീവ് വെർബ് എന്നും പറയാം. ആക്ഷൻ വെർബിനെയും ഡൈനാമിക് വെർബ് എന്നും പറയാം. അതുപോലെ തന്നെ ഈ സ്റ്റേറ്റ് വെർബിനെ എന്താ സ്റ്റാറ്റീവ് വെർബ് എന്നും പറയാം. ഓക്കെ അപ്പൊ എന്താ സ്റ്റേറ്റ് വെർബ് ഡിസ്ക്രൈബ്സ് എ സിറ്റുവേഷൻ ഓർ പെർസെപ്ഷൻ ദാറ്റ് ഈസ് സ്റ്റേബിൾ ഓർ അൺലൈക്ലി ടു ചേഞ്ച്. എന്താ ഒരു സിറ്റുവേഷൻ ഡിസ്ക്രൈബ് ചെയ്യുന്നതിനേക്കുള്ളൂ സ്റ്റേറ്റ് വെർബ് എന്ന് പറയുന്നത്. ജസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ആയിരിക്കുള്ളൂ, അവിടെ ആക്ഷനോ ഒന്നും ഉണ്ടാവില്ല. മനസ്സിലായോ? ഒരു പ്രവൃത്തിയോ ഒന്നും ചെയ്യുന്നുണ്ടാവില്ല. അതൊക്കെ എന്താ പ്രവൃത്തി ചെയ്യുന്നതാണ് ആക്ഷൻ വെർബ്. സ്റ്റേറ്റ് വെർബോ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരിക്കും, അവിടെ പ്രവൃത്തിയോ ഒന്നും ഉണ്ടാവില്ല അല്ലേ. നോക്കി എക്സാമ്പിൾ നോക്കി. ഐ ഹാവ് എ ലാർജ് ഫാമിലി. എന്താ ഇവിടെ ഹാവ് അല്ലെ, എനിക്ക് ഒരു എന്താ ലാർജ് ഫാമിലിയാണ് ഉള്ളത് എന്നല്ലേ പറയാം. അപ്പൊ എന്താ നോക്കി ദിസ് സെന്റൻസ് ഹാസ് നോ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഓർ എനി ആക്ഷൻ ഡൂയിങ്. ജസ്റ്റ് ടെല്ലിങ് അബൌട്ട് എ സിറ്റുവേഷൻ അല്ലേ. ഒരു സിറ്റുവേഷനെയാണ് പറയുന്നല്ലേ. ഒരു കാര്യത്തില്ല പറയുന്നതാണ്, ഒരു ആക്ഷൻ അല്ല നമ്മൾ പറയുന്നേ. എനിക്ക് ലാർജ് ഫാമിലി ഉണ്ട് എന്നല്ലേ പറയാ. അപ്പൊ അതെന്താ ഒരു സ്റ്റേറ്റ് വെർബ് ആണെന്ന് പറയാം. അതുപോലെ നോക്കി ജൂലിയ ലൈക്സ് ചോക്ലേറ്റ് ഐസ്ക്രീം. അവളെന്താ ജൂലിയക്ക് ചോക്ലേറ്റ് ഐസ്ക്രീം ഇഷ്ടമാണ് എന്നാ പറയുന്നേ, അല്ലാണ്ട് അവള് കഴിക്കുന്നു എന്ന് പറയുന്നില്ലല്ലോ അല്ലേ. പറഞ്ഞോ അവിടെ ചോക്ലേറ്റ് ഐസ്ക്രീം കഴിക്കുകയാണ്. ഈറ്റിംഗ് ചോക്ലേറ്റ് ഐസ്ക്രീം എന്ന് പറയുന്നുണ്ടോ? ഈറ്റിംഗ് ടീച്ചിങ് എന്നോ ഒന്നും പറയുന്നില്ല. അപ്പോൾ ആക്ഷൻ ഒന്നും നടക്കുന്നില്ല, ഒരു സ്റ്റേറ്റ്മെന്റ് മാത്രമാണ് അല്ലേ. അവൾക്ക് എന്താണ് ചോക്ലേറ്റ് ഐസ്ക്രീം ഇഷ്ടമാണ് എന്നാണ് പറയുന്നത് അല്ലേ. അപ്പൊ അതെന്താ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, ഒരു സിറ്റുവേഷൻ ആണെന്ന് വിചാരിക്കാം. അപ്പൊ അതെന്താ സ്റ്റേറ്റ് വെർബ് ആണ്. ഐ തിങ്ക് ഇറ്റ്സ് എ ഗുഡ് ഐഡിയ. സ്റ്റേറ്റ്മെന്റ് അല്ലേ. ഞാൻ വിചാരിക്കുന്നു ഇതൊരു നല്ലൊരു ഐഡിയ ആണെന്ന് വിചാരിക്കുന്നു അല്ലേ. ഒരു സിറ്റുവേഷൻ അല്ലേ, ജസ്റ്റ് സ്റ്റേറ്റ്മെന്റ് അല്ലേ. നെക്സ്റ്റ് ഓക്കെ. ഐ റിയലി ലവ് മൈ ജോബ്. എനിക്ക് എന്റെ ജോലി വളരെ ഇഷ്ടമാണ്. ഞാൻ ജോലി ചെയ്യുന്നു എന്ന് പറഞ്ഞില്ലല്ലോ അവിടെ അല്ലേ. ഇഷ്ടമാണ് എന്നല്ലേ പറഞ്ഞോളൂ. അപ്പൊ എനിക്ക് പഠിപ്പിക്കുന്നത് ഇഷ്ടമാണ് എന്ന് പറയുന്നത് എന്താ സ്റ്റേറ്റ്മെന്റ് ആണ്, സ്റ്റേറ്റ് വെർബാണ്. ആ സമയം ഞാൻ നിങ്ങളെ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നത് ആക്ഷൻ ആണ്. കാരണം എന്താ അവിടെ ആക്ഷൻ നടക്കുന്നുണ്ട്, കാരണം പഠിപ്പിക്കുന്നുണ്ടല്ലേ. അപ്പൊ ആക്ഷൻ വെർബും സ്റ്റേറ്റ് വെർബും നല്ല ഡിഫറെന്റ്. മനസ്സിലായി എല്ലാവർക്കും? യെസ് ഓക്കെ. ദെൻ മെയിൻ വെർബ്. ദ മെയിൻ വെർബ് ഷോസ് ആൻ ആക്ഷൻ. ദ ക്യാൻ സ്റ്റാൻഡ് അലോങ് ഇൻ സെന്റൻസ് ഓർ ക്യാൻ ബി യൂസ്ഡ് വിത്ത് ആൻ ഓക്സിലറി. മെയിൻ വെർബ് അപ്പൊ ഒരു സെന്റൻസിലെ മെയിൻ വെർബിനെയാണ് മെയിൻ വെർബ് എന്ന് പറയുന്നത് അല്ലെ. അതെന്താ ഒരു ആക്ഷൻ കാണിക്കുന്നല്ലേ. ആ മെയിൻ വെർബ് എന്ന് പറയുന്ന ഷോസ് ആൻ ആക്ഷൻ, ഒരു ആക്ഷൻ അവിടെ ഉണ്ടാവും അല്ലെ. ചിലപ്പോൾ അതെന്താ ഓക്സിലറി വെർബിന്റെ കൂടെ വരാം, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് വരാം. ആ സെന്റൻസിൽ മെയിൻ വെർബ് ഒറ്റയ്ക്കും വരാം, അല്ലെങ്കിൽ ഓക്സിലറി വെർബിന്റെ സഹായത്തോടെയും സെന്റൻസിലേക്ക് വരാം. എക്സാമ്പിൾ നോക്കി. ഹി പ്ലേസ് ഫുട്ബോൾ ഇൻ ദ ഗാർഡൻ. അവിടെ പ്ലേ ആണ് എന്റെ മെയിൻ വെർബ് ആയിട്ട് വരുന്നത്. അപ്പൊ എന്താ ഈ സെന്റൻസിൽ മെയിൻ വെർബിന്റെ കൂടെ ഓക്സിലറി വെർബ് ഒന്നുമില്ല അല്ലെ. സഹായിക്കാനൊന്നുമില്ല. ഓക്സിലറി വെർബ് എന്താ ഹെൽപ്പി വെർബ്സ് ആണ് അല്ലെ. അപ്പൊ സഹായിക്കാനൊന്നുമില്ല. അപ്പൊ എന്താ ഒറ്റയ്ക്ക് നിൽക്കല്ലേ. അപ്പൊ ഹി പ്ലേസ് ഫുട്ബോൾ ഇൻ ദ ഗാർഡൻ. നെക്സ്റ്റ് ഓക്കെ. ഹി റൺ ഔട്ട്സൈഡ്. ഈ റൺ ആണ് അവിടെ മെയിൻ വെർബ് അല്ലെ. ഷീ റോട്ട് എ ലെറ്റർ ടു ഹെർ ഫ്രണ്ട്. അവിടെ റോട്ട് എന്ന് പറയുന്നതാണ് എന്ത് മെയിൻ വെർബ്. ഇൻ മെയിൻ വെർബ് വി ക്യാൻ ആഡ് ഐ എൻ ജി ഓർ ഇ ഡി. യെസ് അല്ലേ. ഈ വാക്കിംഗ് ഈറ്റ്സ് എന്നൊക്കെ പറയാം നമുക്ക്. ഈറ്റ്സ് പറയാം, കുക്ക്ഡ് പറയാം അല്ലെ. ഇതൊക്കെ മെയിൻ വെർബ് ആണെന്ന് പറയാം നമുക്ക്. ഇനി നോക്കി ഓക്സിലറി വെർബ് നോക്കി.
ഓക്സിലറി വെർബ് എന്ന് പറയുന്ന ഒരു ഹെൽപ്പിംഗ് വെർബ് ആണ്, സഹായിക്കുന്നതാണ്. മെയിൻ വെർബിനെ സഹായിക്കുന്ന ഒന്നാണ് എന്ത് ഓക്സിലറി വെർബ് എന്ന് പറയുന്നത്. ആൻ ഓക്സിലറി വെർബ് ഈസ് യൂസ്ഡ് ആസ് എ ഹെൽപ്പിംഗ് വെർബ് അലോങ് വിത്ത് ദ മെയിൻ വെർബ് ഇൻ സെന്റൻസ് ടു മേക്ക് ഇറ്റ് മോർ മീനിങ് ഫുൾ. അതായത് മെയിൻ വെർബിന് കൂടുതൽ മീനിങ് ഫുൾ ആക്കാൻ യൂസ് ചെയ്യുന്ന ഒന്നാണ് എന്ത് ഓക്സിലറി വെർബ് അഥവാ ഹെൽപ്പിംഗ് വെർബ് എന്ന് പറയുന്നത്. അതിൽ നോക്കിയ പ്രൈമറി ഒരു സെന്റൻസ് ഏതെങ്കിലും ഒരു ആക്ഷൻ കണ്ടാൽ അത് മെയിൻ വെർബ് ആണെന്ന് പറയാം. ഇപ്പൊ ആക്ഷൻ വെർബ് പഠിച്ചില്ല, അതേപോലെ തന്നെ മെയിൻ വെർബും. ഇപ്പോ ഹി പ്ലേസ് ഫുട്ബോൾ ഇൻ ദ ഗാർഡൻ, ഇവിടെ എന്താ കളിച്ചുകൊണ്ടിരിക്കുകയല്ലേ, കളിക്കുകയല്ലേ ഇവിടെ മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്ന, അല്ലെ? അത് മെയിൻ വെർബ് അല്ലേ. അപ്പോ ഹി റൺ ഔട്ട് സൈഡ്, അത് മെയിൻ വെർബ് അല്ലേ. ഇവിടെ റൺ ആണ്, ജസ്റ്റ് മെയിൻ വെർബ് എന്നും മനസ്സിലാക്കിയാലും മതി. ഇവിടെ വെർബ് എന്താ വരാം, പ്ലേയും റണ്ണും റോട്ടൊക്കെ അല്ലേ, അതാണ് മെയിൻ വെർബ്. ഓക്സിലറി വെർബ് ഞാൻ പറഞ്ഞു, സഹായിക്കാൻ ഉപയോഗിക്കുന്ന വെർബാണ് ഓക്സിലറി വെർബ് എന്ന് പറയുന്നത്, ഹെൽപ്പിംഗ് വെർബ് ആണ്. അതിൽ പ്രൈമറി ഓക്സിലറി ഉണ്ട്, മോഡാൽ വെർബ് ഉണ്ട്. പ്രൈമറി ഓക്സിലറി വെർബ് എന്തൊക്കെയാ ഇതിലേ, ഇത് രണ്ട് ടേബിൾ ആയിട്ടാണ്, അതായത് പ്രൈമറി ഓക്സിലറി വെർബും മോഡാൽ വെർബും രണ്ട് ടേബിൾ ആയിട്ടാണ്. അപ്പൊ ഞാൻ ഇത് ഇപ്പൊ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുമ്പോൾ രണ്ടെല്ലാം ഒന്നിച്ചു വരുന്നില്ലേ, പക്ഷെ നിങ്ങൾക്ക് പ്രിന്റ് നിങ്ങൾക്ക് അതിൽ നോട്ട് കിട്ടുമ്പോൾ രണ്ട് സെപ്പറേറ്റ് ആയിരിക്കും. ഓക്കെ, ഈ പ്രൈമറിയില് പ്രൈമറി ഓക്സിലറി എന്ന് മനസ്സിലാക്കാം. ഈസ് ആം ആർ വാസ് വെയർ ആയിരിക്കും. ബീൻ ബീ ഒക്കെ എന്താ പ്രൈമറിയിലാണ്. ഹാസ് ഹാഡ് ഡസ് ഡിഡ് മോഡാൽ വെർബ് ആണ്, ഇതിന്റെ ഇടയിലൊക്കെ കയറി വന്നിരിക്കുന്നത്, മനസ്സിലായോ? അപ്പൊ നിങ്ങൾക്ക് വരുമ്പോ കറക്റ്റ് ഒരു ടേബിൾ പോലെ തന്നെയാ വരിക. അപ്പൊ നോക്കി, പ്രൈമറി വെർബ് എന്ന് പറയണത് ഈസ് ആം ആർ വാസ് വെയർ, പിന്നെന്താ ബീങ് ബീൻ ബീങ് ഒക്കെ എന്താ പ്രൈമറിയാണ്. പ്രൈമറി തന്നെ പിന്നെ എന്താ ഡസ് ഡിഡ് ഹാസ് ഹാഡ് ഹാവ് ഹാസ് ഹാഡ് ഒക്കെ എന്താ പ്രൈമറിയാണ്. മോഡൽ വെർബ് നോക്കി, ക്യാൻ കുഡ് ഷാൾ ഷുഡ് മൈറ്റ് മസ്റ്റ് വില് വുഡ് മേ മൈറ്റ് ഒക്കെയാണ് മോഡൽ വെർബ് ആയിട്ട് വരാം. അതൊക്കെ പഠിച്ചു വെക്കണേ. പ്രൈമറി ഈസ് ആം ആർ വാസ് വെയർ, പിന്നെ ഡു ഡസ് ഡിഡ് ഹാവ് ഹാസ് ഹാഡ് അതൊക്കെ പ്രൈമറി. മോഡാൽ വെർബിൽ എന്തൊക്കെയാ വരാ, ക്യാൻ കുഡ് ഷാൾ ഷുഡ് വില് വുഡ് മേ മൈറ്റ് മസ്റ്റ് നീഡ് എക്സെട്ര, അങ്ങനെ കുറച്ച് മോഡാൽ വെർബ്സ് ഉണ്ട്. ഓക്കെ, എക്സാമ്പിൾസ് നോക്കിയേ. ഷീസ് ഡാൻസിങ്, ഇവിടെ ഈസ് എന്ന് പറയുന്നത് എന്താ ഓക്സിലറി വെർബാണ്, ഡാൻസ് എന്ന് പറയുന്നത് മെയിൻ വെർബ് ആണ് അല്ലെ, ഷീ എന്ന് പറയുന്നത് സബ്ജക്റ്റ് ആണ്. അപ്പൊ മനസ്സിലായല്ലേ, ഷീസ് ഡാൻസിങ്. അപ്പൊ ഇത് അവൾ ഡാൻസ് ചെയ്യുകയാണ്. അപ്പൊ ഷീസ് ഡാൻസിങ് എന്ന് പറയുമ്പോ മെയിൻ വെർബിനെ കുറച്ചുകൂടി മോഡിഫൈ ചെയ്ത് പറയാനായിട്ട് നമ്മൾ എന്ത് ഉപയോഗിച്ചു, ഓക്സിലറി വെർബ് ഉപയോഗിച്ചു, അതായത് ഈസ് ഉപയോഗിച്ചു. ഡാൻസിനെ കുറച്ചുകൂടെ എന്താ മീനിങ് ഫുൾ ആക്കാനായിട്ട് ഈസ് ഉപയോഗിച്ചു. ഓക്കെ, മനസ്സിലായില്ലേ? നോക്കേ, ഐ വാസ് സ്റ്റാൻഡിങ്, ഐ വാസ് സ്റ്റാൻഡിങ് ഉണ്ടാ, വാസ് ആണ് അവിടെ എന്താ ഹെൽപ്പിംഗ് വെർബ് അല്ലേ, സ്റ്റാൻഡിങ്ങോ മെയിൻ വെർബ് ആണ് അല്ലേ. ദേ ആർ വർക്കിംഗ് ഹിയർ, ആർ എന്ന് പറയുന്നത് ഓക്സിലറി വെർബും വർക്കിംഗ് എന്ന് പറയുന്നത് മെയിൻ വെർബുമാണ്. ഐ ആം പ്ലേയിങ് ഇൻ ദ ഗാർഡൻ, ഇവിടെ എന്താ ആം എന്ന് പറയുന്നത് എന്താ ആം എന്താ ഇവിടെ ഈ ഐ ആം പ്ലേയിങ് ഇൻ ദ ഗാർഡൻ, ഇതില് ആമും പ്ലേയിങ്ങും ആണ് എന്ത് ഓക്സിലറി വെർബും മെയിൻ വെർബും അല്ലേ. ഹി ഹാസ് കംപ്ലീറ്റഡ് എന്താ ഹാസ് ആണ് അവിടെ എന്ത് ഓക്സിലറി വെർബ് അല്ലേ, കംപ്ലീറ്റഡ് എന്ന് പറയുന്നത് മെയിൻ വെർബാണ്. ഹി ഈസ് എ ഡോക്ടർ, പറയൂ, ഹീസ് എ ഡോക്ടർ എന്ന് പറയുമ്പോൾ അവിടെ എവിടെയെങ്കിലും മെയിൻ വെർബ് ഉണ്ടോ, ഇവിടെ ഒരു ആക്ഷൻ ഉണ്ടോ? ഹീസ് എ ഡോക്ടർ എന്ന് പറയുന്ന സെന്റൻസിൽ എന്തെങ്കിലും ആക്ഷൻ ഉണ്ടോ? ഇല്ല, ആക്ഷൻ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ഹെൽപ്പിംഗ് വെർബിനെ മെയിൻ വെർബായിട്ട് എന്താ കണക്കാക്കുക അല്ലേ. ഒരു സെന്റൻസിൽ
ആക്ഷൻ ഇല്ലെങ്കിൽ അതിലെ ഹെൽപ്പിംഗ് വെർബിനെ നമ്മൾ എന്ത് മെയിൻ വെർബായിട്ട് കണക്കാക്കും. ഇപ്പൊ ഐ ഹാവ് എ പെൻ, ഇവിടെ എന്താ ആക്ഷൻ ഒന്നുമില്ല അല്ലെ. അപ്പൊ ഇവിടെ ഹെൽപ്പിംഗ് വെർബ് ഏതാ ഹാവ് ആണ്. അപ്പൊ ഹാവ് ആണ് ഈ സെന്റൻസിൽ എന്ത് മെയിൻ വെർബ്. മനസ്സിലായില്ലേ? ഐ ആം ആൻ ഇംഗ്ലീഷ് ടീച്ചർ, അതിലെന്താ ഇതില് ആക്ഷൻ ഒന്നുമില്ല ഈ സെന്റൻസിൽ അല്ലെ. അപ്പോ ഈ സെന്റൻസിലെ ഹെൽപ്പിംഗ് വെർബിനെ നമ്മൾ എന്ത് ചെയ്യും മെയിൻ വെർബാക്കും. ഇപ്പൊ നിങ്ങൾ ചോദിക്കുകയാണ് ഐ ആം ആൻ ഇംഗ്ലീഷ് ടീച്ചർ, ഇതിലെ മെയിൻ വെർബ് ഏതാ ക്വസ്റ്റ്യൻ വരെയാണ്. അപ്പൊ നിങ്ങൾ എന്താ നോക്കാം സെന്റൻസിൽ എന്ത് നോക്കണം, ആദ്യം ആക്ഷൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം, ആക്ഷൻ എന്തെങ്കിലും ഉണ്ടോ നോക്കാം സെന്റൻസ്. അപ്പൊ ഇല്ലാന്ന് കണ്ടാൽ എന്ത് ചെയ്യാം, അതിലെ ഹെൽപ്പിംഗ് വെർബിനെ നമ്മെന്താ മെയിൻ വെർബായിട്ട് കണക്കാക്കുക. അപ്പൊ ക്വസ്റ്റ്യൻ ഇതാണെന്ന് വെക്കുക, ഐ ആം ആൻ ഇംഗ്ലീഷ് ടീച്ചർ, ഇതിലെ മെയിൻ വെർബ് ഏതാ എന്ന് ചോദിക്കുമ്പോ നിങ്ങൾ എന്ത് പറയണം, ആം ആണെന്ന് പറയാം. മനസ്സിലായില്ലേ? My dad is reading the newspaper. ഇതിലെ ഇതിലെ മെയിൻ വെർബ് ഏതാ? എനിക്ക് ഇതിലെ മെയിൻ വെർബ് സബ്ജക്ട്, ഒബ്ജക്ട്, ഹെൽപ്പിംഗ് വെർബ് ഇതൊക്കെ ഒന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ അതിന്. മൈ ഡാഡ് ഈസ് റീഡിംഗ് ദ ന്യൂസ് പേപ്പർ. ഇതിലെ സബ്ജക്ട് ഏതാ, ഫസ്റ്റ് സബ്ജക്ട് ഏതാന്ന് പറഞ്ഞല്ലോ അതിന്. മൈ ഡാഡ്, മൈ അല്ല മൈ ഡാഡ് ആണ് സബ്ജക്റ്റ് ആയിട്ട് വരാം. അപ്പൊ ഇതിലെ ഒബ്ജക്റ്റ് ഏതാ? ഒബ്ജക്റ്റ് ന്യൂസ് പേപ്പർ ആണ്. അതെ. അപ്പൊ മെയിൻ വെർബ് ഏതാ? മെയിൻ വെർബ് ഏതാ? മെയിൻ വെർബ് റീഡിംഗ്. അപ്പൊ ഹെൽപ്പിംഗ് വെർബ്, ഓക്സിലറി വെർബ് ഏതാ അതില്? ഈസ്. കറക്റ്റ് അല്ലേ? ഒരു സെന്റൻസ് കിട്ടിക്കഴിഞ്ഞാൽ അതിന് മെയിൻ വെർബും സബ്ജക്റ്റും ഒബ്ജക്റ്റും ഓക്സിലറി വെർബും മനസ്സിലാക്കാനല്ല അവർ പഠിച്ചില്ലേ? ഇത്രയുള്ള കാര്യം. ഓക്കെ, മൈ ഡാഡ് ഈസ് റീഡിംഗ് ദ ന്യൂസ് പേപ്പർ. ഇവിടെ ആക്ഷൻ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് വെർബും, ആക്ഷൻ പറയാൻ വേണ്ടി എന്തെങ്കിലും ഏതെങ്കിലും വെർബ് സഹായിക്കുന്നുണ്ടെങ്കിൽ അത് ഓക്സിലറി വെർബും, ആരാണോ ഇവിടെ ന്യൂസ് പേപ്പർ വായിക്കുന്നത് അയാൾ സബ്ജക്റ്റും, എന്താണോ അയാൾ വായിക്കുന്നത് അത് ഒബ്ജക്റ്റുമാണ്. ക്ലിയർ? നെക്സ്റ്റ്, ദ പാൻഡ വാസ് ചൂയിങ് ഓൺ ബാംബൂ ബ്രാഞ്ച്. ഇവിടെ ഏതാ വെർബ് ഏതാ ഇവിടെ? The panda was chewing on bamboo branch. Bamboo branch il irundu kondu indha panda enthu cheyunu? Alla sir, bamboo branch chavikkunnu. Adhu correct. Appo endha verb ennu parayunnathu chewing aanu. Auxiliary verb aa edha auxiliary verb aayittu varam? Was aanu. Is o ivide easy illa, was aanu. Okay, was correct. അപ്പൊ സബ്ജക്ട് ഏതാ? ദ പാൻഡ. ദ പാൻഡയാണ് സബ്ജക്റ്റ് ആയി വരാം. ഒബ്ജക്റ്റോ? ഒബ്ജക്റ്റ് ഏതാ? ബാംബൂ ബ്രാഞ്ച്. ഒബ്ജക്റ്റ് ആണ് ബാംബൂ ബ്രാഞ്ച് ആയിട്ട് വരാം. ഓക്കെ, നെക്സ്റ്റ് നോക്കി, അലക്സ് ഷുഡ് വാച്ച് ദ ന്യൂ മൂവി. അലക്സ് ഷുഡ് വാച്ച് ദ ന്യൂ മൂവി. ഷുഡ് ഏതാ ഇവിടെ? ഷുഡ്, ഷുഡ് ഏതാ? ഓക്സിലറി വെർബാണോ മോഡൽ വെർബാണോ ഷുഡ്? യാ, മോഡൽ വെർബാണ്. അപ്പൊ മോഡൽ വെർബും ഓക്സിലറി വെർബും എല്ലാവർക്കും മനസ്സിലായില്ലേ? അപ്പൊ അലക്സ് ഷുഡ് വാച്ച് ദ ന്യൂ മൂവി. അലക്സ് സബ്ജക്ട്, ഷുഡ് മോഡൽ വെർബ്, വാച്ച് വെർബ്, ന്യൂ മൂവി ഒബ്ജക്ട്. They must leave now to catch their flight. They must leave now to catch their flight. ഇപ്പൊ പോയാലേ ഫ്ലൈറ്റ് കിട്ടുള്ളൂ എന്നാണ് ഉദ്ദേശിക്കുന്നത്. മസ്റ്റ് എന്ന് പറയുന്നത് മുടാലും
ദേ എന്ന് പറയുന്ന സബ്ജക്റ്റും ഫ്ലൈറ്റ് എന്ന് പറയുന്ന ഒബ്ജക്റ്റും ക്യാച്ച് എന്ന് പറയുന്നത് എന്താ വെർബുമാണ്. അപ്പൊ അത് ക്ലിയർ അല്ലേ? നെക്സ്റ്റ് റെഗുലർ വേർബ് നോക്കാം. റെഗുലർ വേർബ് റെഗുലർ ആയിട്ട് പോകുന്ന വെറുമാണ് റെഗുലർ വേർബ് എന്ന് പറയാം നമുക്ക് സിമ്പിൾ ആയിട്ട്. ഓക്കെ, റെഗുലർ ആയി പോകുന്ന വെറുമിനെയാണ് റെഗുലർ വേർബ് എന്ന് പറയാം. റെഗുലർ വേർബ്സ് ആർ വെർബ് ഹൂസ് സിമ്പിൾ പാസ്റ്റ് ആൻഡ് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ആർ ഫോംഡ് ബൈ ആഡിങ് സഫിക്സ് ED. മൂന്ന് ഫോംസ് ഇല്ലേ നമുക്ക്, V1, V2, V3. ആ V1, V2, V3 ഈ റെഗുലർ വേർബ് എല്ലാം എന്താ സെയിം ആയിരിക്കും. മൊഡാൽ വെർബ് എന്തൊക്കെയാ? മൊഡാൽ വെർബ് എന്ന് പറയുന്നത് ക്യാൻ, കുഡ് ഷുഡ്, മസ്റ്റ്, അതൊക്കെയാണ് മൊഡാൽ വെർബിൽ വരാ. അത് ഇഷ്ടംപോലെ മൊഡാൽ വെർബ് ഉണ്ട്, അതിനെ കുറച്ചാണ് ഞാൻ പറയണേ. ഓക്കെ, ക്യാൻ, കുഡ്, ഷുഡ്, വുഡ്, വില്, മസ്റ്റ്, ഇതൊക്കെ മൊഡാലാണ്. പ്രൈമറി ഓക്സിഡ് എന്ന് പറയുന്നത് എന്താ? ഈസ്, ആം, ആർ, വാസ്, അതൊക്കെ വേറെ, അതൊക്കെ എന്താ പ്രൈമറി ഓക്സിലറിയാണ്. ഓക്കെ, അപ്പൊ റെഗുലർ വെർബ് നോക്കി. റെഗുലർ വെർബില് ഒരു വെർബിന്റെ V2, V3 ഫോം എന്താ സെയിം ആയിരിക്കും. അപ്പൊ എന്താ വർക്ക്, വർക്ക്ഡ്, വർക്ക്ഡ് ഈട് ചേർത്താൽ എല്ലാം സെയിം ആണ്. അതേ മനസ്സിലാക്കിയാൽ മതി, ഈ V2, V3 ഫോം എപ്പോഴും സെയിം ആയിരിക്കില്ല റെഗുലർ വെർബില്. അപ്പൊ റെഗുലർ വെർബ് മനസ്സിലായില്ലേ? സിമ്പിൾ ആയിട്ട് പറഞ്ഞില്ലേ ഉള്ളു. Jump, jumped, jumped. Talk, talked, talked. Look, looked, looked. Cook, cooked, cooked. Dance, danced, danced. Closed, closed, closed. Change, changed, changed. Listen, listen, listen. Complete, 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 complete. Spell mistake and then. Okay, for regular life, you go down. And then, regular work. Irregular work, go up and down. Irregular end, go on, and then, regular work. Allay. A verb that does not follow the normal pattern. Alla every normal pattern ivu undavilla. Do, did, done. Draw, drew, drawn. Fall, fell, fallen. Fly, flew, flown. Alla forget, spelling mistake inde. Forget, forgot, forgotten. Hang, hung, hung. Appo manasilayile irregular manasilayile. നോർമൽ പാറ്റേൺ ഫോളോ ചെയ്യാത്തതാണ് ഇറഗുലർ വെർബ് എന്ന് പറയുന്നത്. നോക്കിയാണ് ഇത് ട്രാൻസിറ്റീവ് വെർബ് നോക്കി. എ വെർബ് ദാറ്റ് റിക്വയേഴ്സ് ആൻ ഒബ്ജക്റ്റ് ടു കംപ്ലീറ്റ് ഇറ്റ്സ് മീനിങ് കോൾഡ് ട്രാൻസിറ്റീവ് വെർബ്. എന്താ ട്രാൻസിറ്റീവ് വെർബ്? എന്താ ഒരു സെന്റൻസിൽ ഇപ്പോ എക്സാമ്പിൾ നോക്കാം. അതായത് ഒബ്ജക്റ്റിന്റെ സഹായം ഇല്ലാണ്ട് ഒരു സെന്റൻസ് കംപ്ലീറ്റ് ആവാത്തതിനെയാണ് നമ്മൾ എന്താ ട്രാൻസിറ്റീവ് വെർബ് എന്ന് പറയുന്നത്. അതിന്റെ എക്സാമ്പിൾ നോക്കി. ദ ബോയ് ബ്രോക്ക്, ദ ബോയ് ബ്രോക്ക് എന്ന് പറയണ്ട, പക്ഷെ ഏത് ഒബ്ജക്റ്റ് ആണ് ബ്രോക്ക് ചെയ്തെന്നാണ് പറയണില്ല അല്ലെ. അങ്ങനെ പറയാത്ത, അങ്ങനെ പറയുമ്പോ ഒബ്ജക്റ്റിന്റെ സഹായത്തോടെ വരുന്നതാണ് എന്ത് ട്രാൻസിറ്റീവ് വെർബ് അല്ലെ. അപ്പൊ ഇവിടെ ദ ബോയ് ബ്രോക്ക്, ദ ബോയ് എന്താണ് ബ്രോക്ക് ചെയ്തതെന്ന് ഇവിടെ പറയുന്നില്ല അല്ലെ. അപ്പൊ ഇൻകംപ്ലീറ്റ് സെന്റൻസ് വിത്തൗട്ട് ഒബ്ജക്റ്റ് അല്ലെ, അതാണ് ട്രാൻസിറ്റീവ് വെർബ് എന്ന് പറയുന്നത്. അപ്പൊ നോക്കി, ദ ബോയ് ബ്രോക്ക് ദ ഗ്ലാസ് അല്ലെ. അപ്പൊ എന്താ ഗ്ലാസ് ആണ് അല്ലെ ഒബ്ജക്റ്റ്. ഓക്കെ, അപ്പൊ ട്രാൻസിറ്റീവ് വെർബ് എന്താ മനസ്സിലായില്ലേ? വെർബ് ദാറ്റ് റിക്വയേഴ്സ് ആൻ ഒബ്ജക്റ്റ് അല്ലെ. എന്തായാലും ഈ സെന്റൻസിൽ ഒരു സെന്റൻസിൽ ഒബ്ജക്റ്റ് എന്തായാലും വേണം, ഇത് റിക്വയേർഡ് ആണ്. എ വെർബ് ദാറ്റ്, അതായത് ട്രാൻസിറ്റീവ് വെർബിന് a verb that requires an object to complete its meaning called a transitive verb. Object sentence or object endayalum venam alle, adana the transitive verb adu parayunnathu kando. The boy broke the glass, glass alle. I bought a dress kando. Or object illade namukku avu edu sentence na complete aagilla, adana the transitive verb alle. Appo in transitive verb nokki. A sentence complete without an object. ഒബ്ജക്റ്റിന്റെ സഹായം ഇല്ലാണ്ട് ആ സെന്റൻസ് കംപ്ലീറ്റ് ആകും, അതാണ് എന്ത് ഇൻട്രാൻസിറ്റീവ് വെർബ് അല്ലെ. അപ്പൊ നോക്കിയേ, ഈ ഹി അറൈവ്ഡ്, അവൻ വന്നു. നമുക്കിതിനെന്ത് ഒബ്ജക്റ്റിന് ഒന്നും വേണ്ട അല്ലെ, അവൻ വന്നു എന്ന് പറയാം. ഒബ്ജക്റ്റിന്റെ സഹായമായിട്ട് എന്താ ആവശ്യമേ ഇല്ല അല്ലെ. ദ ബേബി സ്മൈൽഡ് അല്ലെ. ദ ബേബി സ്മൈൽഡ് എന്താ, അവിടെ ഒബ്ജക്റ്റിന്റെ ആവശ്യമുണ്ടോ? ഇല്ല.
അല്ലെ? അപ്പൊ അങ്ങനത്തെ സെന്റൻസ് എന്താ? ഇൻട്രാൻസിറ്റീവ് വെർബ് ആണെന്ന് പറയാം. ഓക്കെ, ഒബ്ജക്റ്റ് എന്താ? ഇപ്പോ ട്രാൻസിറ്റീവ് വെർബ് എന്താ? ഒബ്ജക്റ്റിന്റെ സഹായത്തോടെ, സഹായം ആവശ്യമാണ് അല്ലെ? ഒരു സെന്റൻസ് കംപ്ലീറ്റ് ആവണമെങ്കിൽ ഒബ്ജക്റ്റിന്റെ സഹായം ആവശ്യമാണ്, അതാണ് ട്രാൻസിറ്റീവ് വെർബ്. ഇൻട്രാൻസിറ്റീവ് വെർബ് അതിന്റെ ഓപ്പോസിറ്റ്, ഒബ്ജക്റ്റിന്റെ സഹായം ആവശ്യമില്ല ഇവിടെ, അതാണ് എന്ത് ഇൻട്രാൻസിറ്റീവ് വെർബ്. നോക്കിയേ, ഹി സ്പീക്ക് അറബിക്, അത് ട്രാൻസിറ്റീവ് വെർബാണ് അല്ലെ? എന്താ, അറബിക് ആണ് ഇവിടെ സംസാരിക്കുന്നത് അല്ലെ? ഷീ സ്പീക്സ് വെരി ക്യൂട്ട്ലി, ഇവിടെ ഒബ്ജക്റ്റിന്റെ ആവശ്യം ഉണ്ടോ? ഇല്ല അല്ലെ? ജോണിസ് റീഡിംഗ് ബുക്ക്, ഇവിടെ എന്താ ഒബ്ജക്റ്റ് ഉണ്ട് അല്ലെ? ജോണിസ് റീഡിംഗ് ട്രാൻസിറ്റീവ് ആണ്. ക്ലിയർ ആയില്ലേ? ഇത് ക്ലിയർ അല്ലേ എല്ലാവർക്കും? വെർബ് ക്ലിയർ അല്ലേ എല്ലാവർക്കും? ഒന്ന് പറയാമോ, വെർബ് എല്ലാവർക്കും ക്ലിയർ അല്ലേ? യെസ്, ഓക്കെ ഓക്കെ ഓക്കെ, ക്ലിയർ ക്ലിയർ, ഓക്കെ ക്ലിയർ അല്ലേ? ഓക്കെ, ക്ലാസ് എങ്ങനെ ഉണ്ടായിരുന്നു? മനസ്സിലായില്ല എല്ലാവർക്കും? പറഞ്ഞോളൂ, സംസാരിച്ചോളൂ. മനസ്സിലായി എല്ലാവർക്കും ക്ലാസ്? എന്താ ക്ലാസ്? താങ്ക് യു മാം.